രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മംഗളാപുരത്തിന്റെ ഭക്തി ശാസ്ത്രീയ കോഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ലൈവ് ഇടാൻ പോകുന്നില്ലായിരുന്നു. ഹരേ കൃഷ്ണ മാതാജി. ലൈവ് പോകുന്നില്ലായിരുന്നു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ മുകളിൽ മാതാജി ഉണ്ടല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മളൊന്ന് സെക്കൻഡ് കൃഷ്ണ. ഇന്ന് നമുക്കിപ്പോ ഇതാണ് കാണേണ്ടത്. വിഭാഗം 2. ഹരേ കൃഷ്ണ. 7 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങള്. അതില് നിഷ്കാമ കർമ്മയോഗം എങ്ങനെ ചെയ്യണമെന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ അർജുനൻ ചോദിക്കുന്നുണ്ട്, ഞാന് കർമ്മം ചെയ്യണോ അതോ സന്യാസം സ്വീകരിക്കണോ എന്നുള്ളതാണ് ചോദ്യമായിരുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്ന കർമ്മം ഉപേക്ഷിക്കേണ്ട, പക്ഷെ സന്യാസം സ്വീകരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠം കർമ്മയോഗ ചെയ്യുന്നതാണ്. അപ്പൊ കർമ്മയോഗയില് ത്യാഗവുമുണ്ട്, സന്യാസമുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക? കർമ്മയോഗം ചെയ്യുക എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 7. യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയഃ സർവഭൂതാത്മഭൂതാത്മാ കുർവന്നഭിന ലിപ്യതേ. അപ്പൊ ഇവിടെ ഏതാണ്? നിഷ്കാമ കർമ്മയോഗം ചെയ്യുന്ന ഒരാൾ തന്റെ ശരീരവുമായോ അവന്റെ ശരീരം ചെയ്യുന്ന പ്രവർത്തനങ്ങളുമായോ എന്താണ് ഒന്നും തിരിച്ചറിയുന്നില്ല, എന്ന് വെച്ചാൽ ഒരു ബന്ധം വരുന്നില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നത് ഒരു ജ്ഞാനി എന്ന് പറയുന്നത് ഭൗതിക പക്വതയാർന്ന ഒരാളായിരിക്കും. ഏത് ജ്ഞാനി എന്ന് പറയുന്നത് അല്ലെ. അയാള് ഭൗതികമായി എന്ത് ചെയ്യുന്നില്ല, പൊരുത്തപ്പെട്ട് പോകാനായിട്ട് കഴിയില്ലെന്ന് മനസ്സിലാക്കിയാല് എന്ത് ചെയ്യുന്നു? ഭൗതിക ഫലങ്ങൾ ഇല്ലാത്ത, ഫലം ഇച്ഛിക്കാത്ത, ഭൗതിക ഫലങ്ങൾ ഉളവാക്കാത്ത കർമ്മങ്ങൾ ചെയ്യുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അദ്ദേഹമാണ് യഥാർത്ഥത്തിലുള്ള ഒരു നിഷ്കാമ കർമ്മയോഗി എന്ന് പറയുന്നത്. അപ്പൊ കർമ്മങ്ങൾ ഫലങ്ങൾ ഉളവാക്കാത്ത ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ ഹരേ കൃഷ്ണ, നമ്മൾ ഏതുപോലെയാണ് നമ്മൾ മുമ്പ് കേട്ടിട്ടുള്ള ഉപമകൾ തന്നെയാണ്. ഒന്ന് വൃക്ഷത്തിന്റെ വൃക്ഷത്തിന്റെ ബ്രാഞ്ചസും അതേപോലെ തന്നെ ഇലകളും എല്ലാം വൃക്ഷത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. പക്ഷെ അവയ്ക്ക് വേറിട്ടൊരു നിലനിൽപ്പില്ല. വൃക്ഷത്തിന്റെ വിവിധ ഭാഗങ്ങൾ എന്നതുപോലെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ പ്രവർത്തികൾ ചെയ്യണം, പക്ഷെ അത് ഫലം ഇച്ഛിക്കാതെയുള്ള പ്രവൃത്തിയാണ് ഇവിടെ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ നമ്മളിവിടെ ഭൗതികതയിൽ നിൽക്കുമ്പോൾ നമ്മൾ കർമ്മം ചെയ്യണം. അത് ഏതുപോലെ ആയിരിക്കണം? വൃക്ഷത്തിന്റെ വിവിധ ശിഖരങ്ങൾ വൃക്ഷത്തിന്റെ ഭാഗം എന്നതുപോലെ നമ്മൾ ഭൗതികതയിൽ നിൽക്കുമ്പോൾ നമ്മൾ കർമ്മം ചെയ്യണം, പക്ഷെ ഫലം ഇച്ഛിക്കാതെ ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. അതേപോലെ തന്നെ വേറൊരു ഉദാഹരണം പ്രഭാതർ പറഞ്ഞിരിക്കുന്ന ഉദാഹരണങ്ങളാണ്. വയറിന് ആഹാരം കൊടുക്കുമ്പോൾ എല്ലാ ശരീരഭാഗങ്ങളെയും അത് തൃപ്തിപ്പെടുത്തുന്നു. അതുപോലെ ആയിരിക്കണം നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. എല്ലാവർക്കും തൃപ്തികരമാകുന്ന കർമ്മം ചെയ്യണം, അത് പക്ഷെ ഫലം ഇച്ഛിക്കാതെ വേണം
ചെയ്യാനും എന്നാണ്. കാരണം എന്താണ്? കർമ്മഭൂമി ആയതുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്തേ പറ്റൂ. അപ്പൊ സ്വന്തമായിട്ടുള്ള ഫലം ഇച്ഛിക്കേണ്ട, നിസ്വാർത്ഥമായിട്ടുള്ള കർമ്മമാണ് ചെയ്യാനായിട്ടെന്നാ പറയുന്നത്. അതേപോലെ വേറൊന്ന് പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്? ഏതാണ്? എല്ലാ ശരീരത്തിനെയും തൃപ്തിപ്പെടുത്തുന്നത് പോലെ തന്നെ നമുക്ക് സമൂഹത്തെ മൊത്തം തൃപ്തിപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പൊ അവരെല്ലാം നമ്മുടെ എന്താണ്, നമുക്ക് അവർ പ്രിയപ്പെട്ടവരാകുകയും ചെയ്യും. അവർക്ക് നമ്മളും പ്രിയപ്പെട്ടവരായിരിക്കുകയും ചെയ്യും അല്ല. അപ്പൊ ആരാണ് പ്രിയങ്കരൻ എന്നൊരു കാര്യം വരുന്നുണ്ട്. അപ്പൊ എന്താണ്? സ്വാർത്ഥമായിട്ടുള്ള കർമ്മങ്ങളൊന്നും ചെയ്യാതെ സമൂഹത്തിന് വേണ്ടിയിട്ട് മൊത്തത്തിൽ കർമ്മം ചെയ്യുന്ന അവരാണ് എല്ലാവർക്കും പ്രിയപ്പെട്ടവരായിട്ട് മാറുന്നത്. അവരാരാണ്? ഭഗവാന്റെ സേവകരാണ് എന്നുള്ള ചിന്തയാലാണ് അവർ പ്രവർത്തിക്കുന്നത്. അവർക്ക് എന്താണ്? ഭഗവത് സേവനത്തിന് മാത്രം അവരെന്ത് ചെയ്യുന്നു? അവരുടെ മനസ്സും ഇന്ദ്രിയങ്ങളെയും എല്ലാം ഉപയോഗിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മനസ്സും ഇന്ദ്രിയങ്ങളെയെല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. പിന്നെന്താണ്? അവർ കൃഷ്ണപ്രസാദം മാത്രം കഴിക്കുന്നവരായിരിക്കും. വേറെ അവർ എന്താണ്? ഭഗവാന്റെ ഉച്ഛിഷ്ടം എന്ന് നമ്മൾ പറയുന്നത് അല്ലെ, ഭഗവാൻ കഴിച്ചതിന്റെ ബാക്കിയാണ് കഴിക്കുക. അപ്പൊ അതില് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കും എന്നതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഏതാണ്? ശരീരം, മനസ്സ്, ബുദ്ധി ഇവയെല്ലാം ശുദ്ധീകരിച്ചിട്ട് കൃഷ്ണാവബോധത്തിലാണ് അവർ പ്രവർത്തിക്കുന്നത് എന്നാണ്. കൃഷ്ണാവബോധത്തിൽ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ബുദ്ധി കൊണ്ടും ഭഗവാന് വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിക്കുമ്പോൾ അവർ ഏതിൽ വരുന്ന? സദ്ഗുണം ഉള്ളവരായിരിക്കും. സത്ചിന്തകൾ മാത്രമേ അവർക്ക് ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ വരുമ്പോൾ അവര് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന സദാചാര പാതയിലൂടെ ചലിക്കുന്നവരായിരിക്കും അവർ എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഒരു നിഷ്കാമ കർമ്മയോഗി ചെയ്യുന്നത്. അദ്ദേഹം ആരാണ്? ജ്ഞാനിയായിട്ട് മാറപ്പെടുന്നു. കാരണം എന്താണ്? നിസ്വാർത്ഥമായിട്ടുള്ള സേവനം ചെയ്ത് ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന സേവനങ്ങളായിരിക്കും അവർ ചെയ്യുക. അപ്പൊ അതിന്റെ ഫലം ഉണ്ട്. ഫലം പറയുന്നത് ഏതുപോലെ എന്നാണ്? നമ്മൾ ചെടിയിൽ നിൽക്കുന്ന താമര ഇലയിൽ വെള്ളം വീണാല് അല്ലെ, വെള്ളത്തിന്റെ ഒരു ഡ്രോപ്പ് വീണാല്, എത്ര ഡ്രോപ്പ് വീണാലും അത് താമരയിൽ പിടിക്കുന്നില്ല അല്ലെ, വെള്ളം അത് ഒഴുകി പോകുക. അതുപോലെയാണ് നമ്മളും എന്താണ്? നിസ്വാർത്ഥമായിട്ട് ഈ സമൂഹത്തിൽ നിന്നുകൊണ്ട്, ഭൗതിക തലത്തിൽ നിന്നുകൊണ്ട്, ഭൗതിക ലോകത്ത് നിന്നുകൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ കർമ്മഫലങ്ങളൊന്നും നമ്മളെ എന്ത് ചെയ്യുന്നില്ല? സ്വാധീനിക്കുന്നില്ല. നമുക്ക് പുണ്യപാപ ഫലങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അപ്പൊ നമ്മൾ എന്താണ്? ഭഗവാനെ മാത്രം തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ലക്ഷ്യമാക്കിക്കൊണ്ടാണ് നമ്മുടെ പ്രവർത്തികളൊക്കെ വരുന്നത് എന്നതുകൊണ്ട് നമ്മുടെ പാപപുണ്യ ഫലങ്ങളൊന്നും നമ്മളെ ബാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ എന്താണ്? യോഗയുക്ത ആയിട്ടാണ് നമ്മൾ കഴിയുന്നത്. യോഗയുക്ത എന്ന് പറയുമ്പോൾ എന്താണ്? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ എപ്പോഴും ഇരിക്കുന്നത്. യോഗയുക്ത. അദ്ദേഹം ഒരു കർമ്മയോഗിയായിട്ടാണ് അറിയപ്പെടുന്നത്. അതേപോലെ തന്നെ ഫലങ്ങളോട് ഇച്ഛയില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ തന്നെ ഏത് കർമ്മം ചെയ്യുമ്പോഴും ഫലം ഇച്ഛിക്കാതെ നമുക്ക് ചെയ്യുമ്പോൾ നമ്മൾ എന്താണ്? സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാവും അല്ലെ നമുക്ക് തന്നെ. അപ്പൊ സമാധാനം, എങ്ങനെ സമാധാനം ലഭിക്കും എന്ന് ചോദിച്ചാൽ എന്താണ്? നമുക്ക് അഹൈതുകമായ കലർപ്പില്ലാത്ത സമാധാനം കിട്ടുന്നത് നമ്മൾ ഫലം ഇച്ഛിക്കാതെ കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ഏതാണ്? അഹൈതുകമായ കലർപ്പില്ലാത്ത ആനന്ദം, സമാധാനം ഇവയെല്ലാം കിട്ടുന്നത്. ഇതൊക്കെ ഫലത്തിൽ വരുന്നതാണ്. അപ്പൊ ഇവിടെ എന്താണ്? ഭൗതികതയോടുള്ള വിരക്തിയും കൃഷ്ണനോടുള്ള ആസക്തിയുമാണ് നമ്മൾ ഈ തരത്തിലുള്ള കർമ്മയോഗ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അപ്പൊ ഒരു തലം എത്തുമ്പോൾ, അങ്ങേയറ്റം എത്തുമ്പോൾ അവർക്ക് തോന്നും കൃഷ്ണനെ കൂടാതെ ജീവിക്കാൻ പറ്റത്തില്ല എന്ന്. ഇപ്പൊ നമുക്ക് മീരാബായി, തുളസീദാസ് അവരുടെയൊക്കെ അവസ്ഥ അങ്ങനെയായിരുന്നു അല്ലെ. അപ്പൊ ഏറ്റവും ഉയർന്ന തലത്തിൽ അവരെത്തിക്കഴിയുമ്പോൾ അവർക്ക് ഭഗവാനെ കാണാതിരിക്കാൻ പറ്റത്തില്ല. അതുപോലെ നമ്മുടെ ആൾവാർ, കുലശേഖര ആൾവാർ, അവരെല്ലാം അത്തരത്തിലുള്ള കർമ്മയോഗികളായിരുന്നു. അപ്പൊ അവരെന്താണ്? സമൂഹത്തിൽ പ്രവർത്തിക്കുന്നു, നിൽക്കുന്നു, കർമ്മങ്ങൾ ചെയ്യുന്നു, അതെല്ലാം ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്ന മുക്താവസ്ഥയിലേക്ക് അവർ ഉയർന്നു കഴിഞ്ഞു. അപ്പൊ ഭഗവാൻ ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അവിടെ നമുക്ക് ഉപമ ശ്രീല പ്രഭുപാദർ കൊടുത്തിട്ടുണ്ട്. ഏതാണ്? മരത്തിന്റെ, വൃക്ഷത്തിന്റെ ബ്രാഞ്ചസും ഇലകളും ഒക്കെ എന്താണ്? വൃക്ഷത്തിൽ നിന്ന് വിട്ടുപോയാൽ അവയെല്ലാം
ഉണങ്ങി കരിഞ്ഞു പോകും. അതേപോലെയാണ് കൃഷ്ണനില്ലാത്ത ഒരു അവസ്ഥ ആർക്ക്? ഈ യുക്താത്മാക്കൾക്ക്, മുക്താവസ്ഥയിലെത്തിയ ഈ എന്താണ് യോഗയുക്തരായവർക്ക് തോന്നുന്നത്. അതേപോലെ യോഗയുക്തർ എന്നാ പറയുന്നത്. അപ്പൊ യോഗയുക്തരായവർക്ക് തോന്നുന്ന അവസ്ഥ ഇതാണ്, ഭഗവാൻ ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല എന്നുള്ള. കാരണം എന്താണ്? അവരെന്താണ്? അർജുനനും ഇവരെ പോലെ തന്നെ ഒരു ഏതായിരുന്നു? യോഗയുക്തനായിരുന്നു അല്ലെ. അത് കാരണം ഭഗവാൻ നിർദ്ദേശിച്ചതനുസരിച്ച് തനിക്കിഷ്ടമില്ലെങ്കിലും എന്ത് ചെയ്തു? യുദ്ധം ചെയ്ത് ശത്രുക്കളെയൊക്കെ വധിക്കുകയായിരുന്നു ചെയ്തത്. അതില് പറയുന്ന 7 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളുടെ കാര്യമാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ സ്ലൈഡൊക്കെ ഒന്ന് നോക്കിക്കോളൂ. അപ്പൊ ഇവിടെ എന്താണ്? ഞാൻ ഭൗതിക ശരീരമല്ല, ഞാൻ ആത്മാവും പരമാത്മാവിന്റെ ചെറിയൊരു അംശമാണ്. എനിക്ക് അദ്ദേഹത്തിന് സേവനം നൽകണം. എനിക്ക് ഭൗതികയിൽ നിന്ന് വേർപെട്ട മനസ്സോടെ പ്രവർത്തിക്കണം. ഇതൊക്കെയാണ് ആര് ചിന്തിക്കുന്നത്? ഈ മുക്താവസ്ഥയിലത്തെ യോഗയുക്ത കർമ്മയോഗി അങ്ങനെയൊക്കെയാണ് ചിന്തിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ആരാണ് ഒരു നിഷ്കാമ കർമ്മയോഗി എന്ന് പറയുന്നത്? ആരാണ് നിഷ്കാമ കർമ്മയോഗി? ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ. നിങ്ങൾ ആരാണ്? ഞാൻ ഭഗവാന്റെ ദാസനാണ്. നിങ്ങൾക്ക് എന്ത് ജോലി? ദൈവം അനുവദിച്ച ജോലി. നിങ്ങൾ എങ്ങനെയാണ് ജോലി ചെയ്യുന്ന? ആത്മാർത്ഥതയുടെ അർപ്പണബോധത്തോടെ ഏറ്റവും മികച്ച കഴിവിൽ ഞാൻ കഠിനാധ്വാനം ചെയ്യുന്നു. ആർക്ക് വേണ്ടിയിട്ടാണ് ഫലങ്ങൾ? അത് ദൈവത്തിന് കൈമാറുന്നു. അപ്പൊ ഭഗവാനെല്ലാം അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ആളാണ്. അപ്പൊ ഇവിടെ പറയുന്ന അവരുടെ ചിന്ത എന്താണ്? കൃഷ്ണനാണ് എല്ലാത്തിന്റെ ഉടമ എന്നുള്ള ചിന്തയായിരിക്കും അവർക്കുള്ളത്. ഹരേ കൃഷ്ണ. പിന്നെ ഏതാണ്? അവരുടെ പ്രവർത്തനങ്ങളൊക്കെ എന്താണ്? ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതായിരിക്കും. നേരത്തെ നമ്മൾ കർമ്മം, ശീലം, സ്വഭാവം, വിധി, ഇന്നലെ ക്ലാസ് നമ്മൾ പഠിച്ചല്ലേ? ഒരു ചാർട്ട്, ഒരു സിംബോളിക് ആയിട്ടുള്ള ചാർട്ട് കണ്ടില്ലേ? അപ്പൊ ചിന്ത കൃഷ്ണനാണ് എല്ലാം എന്നായിരിക്കും. പ്രവർത്തനങ്ങൾ, കർമ്മം എല്ലാം ഭഗവാനെ തൃപ്തിപ്പെടുത്താനായിരിക്കും. ചിന്ത പ്രവർത്തനത്തിലേക്ക് നീങ്ങുന്ന പ്രവർത്തനം നമ്മുടെ ശീലമായിട്ട് വരും. ശീലം എന്ന് പറയുമ്പോൾ കൃഷ്ണ സേവനമാണ് നമ്മുടെ ശീലം. നമ്മുടെ സ്വഭാവം, ശീലത്തിൽ നിന്നാണ് സ്വഭാവം വരുന്നത്. അതുകൊണ്ടായിരിക്കും മാലിന്യങ്ങൾ തീണ്ടാത്ത സ്വഭാവമായിരിക്കും. വിധി, നമ്മുടെ ഭാവി എന്ന് പറയുന്നത് നമ്മൾ കൃഷ്ണ അവബോധത്തില് പൂർണ്ണത കൈവരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഭാവിയായിട്ട് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് അത്യാഗ്രഹിയായാൽ അതിൽപ്പെട്ട് വലയുന്നു. സമചിത്തനായ ഭക്തൻ എന്ത് ചെയ്യുന്നു? കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ഇതെന്താണ്? ഭക്തിപൂർവ്വം പ്രവർത്തിക്കുന്നവനും വിശുദ്ധാത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നതുമായ ഒരാൾ എല്ലാവരുടെയും പ്രിയങ്കരനാണ്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ്. സ്ലൈഡില് ചെറുതായിട്ട് കൊടുത്ത താമരയിലയുടെ അല്ലെ, വെള്ളത്തിൽ കിടക്കുന്ന താമരയില ഒന്നും തന്നെ അതില് ആസക്തി ഇല്ല. കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാള് താമരയിലയിൽ വെള്ളം പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുന്നില്ല. പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്ന യോഗികൾ അനാസക്തരായ ശരീരം, മനസ്സ്, ബുദ്ധി ഇവ എന്ത് ചെയ്യുന്നു? കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടുപോയും ആത്മശുദ്ധിക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു. അപ്പൊ അവരാണ് ആരായിട്ട് മാറുന്നതെന്ന് പറഞ്ഞത്. മുക്താവസ്ഥയിലെത്തുന്ന യോഗയുക്ത എന്ന് പറയുന്നത് അവരാണ്. യുക്ത കർമ്മഫലം 12ാമത്തെ ശ്ലോകം പറയുന്നത്. അപ്പൊ ഇവിടെ ശ്ലോകം വായിക്കണമെങ്കിൽ വായിക്കാം. നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യതേ തത്വവിത് പശ്യൻ ശൃണ്വൻ സ്പൃശൻ ജിഘ്രൻ അശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ പ്രലപൻ വിസൃജൻ ഗ്രണൻ ഉന്മിഷൻ നിമിഷൻ യാനി ഇന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇത് ധാരയം ബ്രഹ്മണ്യാധായ കർമാണി സംഘം തെക്വ കരോതിയഃ ലിപ്യതേ ന സപാപേന പത്മപിത്ര മിവ അംഫസ താമരയിലെ വെള്ളം. കായേന മനസാ ബുദ്ധ്യ കേവല ഇന്ദ്രിയഭി യോഗിന കർമ്മ കുർവന്തി സംഘം തെക്വാത്മ ശുദ്ധയെ. 12ാമത്തെ ശ്ലോകം. യുക്ത കർമ്മഫലം തെക്വാ ശാന്തി ആപ്നോതി നൈഷ്ഠികയും അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബദ്ധത. അപ്പൊ ഇവിടെ 12ാമത്തേല് പറയുന്ന എന്താണ്? ഹരേ കൃഷ്ണ. 12ാമത്തെ ശ്ലോകത്തില് യോഗയുക്തന്റെ ലക്ഷണങ്ങൾ പറയുന്നുണ്ട്.
യോഗിട്ട് എന്ത് ചെയ്താലും നിസ്വാർത്ഥതയോടെ ചെയ്യുന്നു. സേവന മനസ്കതയോടെയാണ് ചെയ്യുന്നത്. ഭൗതികതയിൽ എന്ത് ചെയ്യാലും അത് സമാധാനം നൽകുന്ന തരത്തിലാണ് ചെയ്യുന്നത്. ഇദ്ദേഹത്തിന് പരിശുദ്ധി ഉണ്ടായിരിക്കും. പിന്നെ എന്തുണ്ടാകും? സംതൃപ്തിയും ഉണ്ട്. അദ്ദേഹം ബന്ധനസ്ഥനല്ല. അപ്പൊ കർമ്മയോഗിയാണെങ്കിൽ കർമ്മഫലം ഉദ്ദേശിക്കാതെ ചെയ്യുമ്പോൾ മോചനം കിട്ടും. അതേസമയം കർമ്മി ഫലം ഇച്ഛിച്ചുകൊണ്ട് ചെയ്യുന്നയാൾക്ക് എപ്പോഴും ബന്ധനമായിരിക്കും ഫലം എന്നാണ് ഇവിടെ പറയുന്നത്. അതാണ് ഇവിടെ ചെറിയ അക്ഷരത്തിൽ കൊടുത്തിരിക്കുന്നത്. ഹരേ കൃഷ്ണ. വലുതാക്കിയ നിങ്ങൾക്ക് കാണാൻ എനിക്ക് കാണാൻ പറ്റത്തില്ല അങ്ങനെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് വായിച്ചോളൂ. സ്ഥിരചിത്തനായ ഭക്തൻ എല്ലാം എനിക്ക് അർപ്പിക്കുന്നു അല്ലെ. ഈശ്വരനിൽ നിന്ന് വേർപിരിയുന്നില്ല. കർമ്മഫലങ്ങളെ അത്യാഗ്രഹിയായവർ വലയുന്നു എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത് ഇവിടെ ഒരു മൃഗരാജാവിന്റെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഏതാണ് ഫലം ഇച്ഛിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു കഥയാണ് അത്. കർമ്മങ്ങൾ അങ്ങനെ ചെയ്തപ്പോൾ എന്താ ചെയ്തു എന്നുള്ളത്, അദ്ദേഹം ധാരാളം പശുക്കളെ ദാനം ചെയ്യും. അപ്പൊ എല്ലാ ദിവസവും പശുക്കളെ ഇങ്ങനെ ദാനം ചെയ്യുന്നു. അപ്പൊ ഒരു ദിവസം ഒരു പശു തിരിച്ചു വന്ന് പശുക്കൂട്ടങ്ങളുടെ കൂട്ടത്തിൽ നിന്ന്, ബ്രാഹ്മണർക്കാണ് ഇത് നൽകിയത്. അപ്പൊ തിരിച്ചു വന്ന് പശുക്കൂട്ടങ്ങളുടെ കൂട്ടത്തിൽ ഇരുന്നു. രാജാവിനൊന്നും അറിയുന്നില്ല. പിറ്റേ ദിവസം ദാനം ചെയ്തപ്പോ ആ പശു വേറൊരു ബ്രാഹ്മണന് നൽകപ്പെട്ടു. അപ്പൊ എന്താ ആദ്യത്തെ ബ്രാഹ്മണൻ എന്റെ പശുവാണിത് എന്നും പറഞ്ഞ് ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പം രാജാവ് എന്ത് ചെയ്യുന്നു, പിന്നെ രണ്ടാമത്തെ ബ്രാഹ്മണന്റെ അടുത്ത് പറഞ്ഞു അത് ആദ്യത്തെ ബ്രാഹ്മണന് കൊടുത്തേക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം കൊടുക്കത്തുമില്ല. മറ്റു ബ്രാഹ്മണന് ആ പശു തന്നെ വേണം. എത്ര ലക്ഷം പശു തന്നാലും എനിക്ക് ഈ പശു തന്നെ വേണം എന്ന് അദ്ദേഹം വാശി പിടിക്കുകയാണ്. അപ്പൊ എന്താണ്, അങ്ങനെ ഒരു ശാപം കിട്ടുന്നു. ആദ്യത്തെ ബ്രാഹ്മണൻ ശപിക്കുന്നു. അതനുസരിച്ച് അദ്ദേഹം ആരായിട്ട് ഒരു പല്ലിയായിട്ട് പിറക്കുകയുണ്ടായി അടുത്ത ജന്മത്തില്. അപ്പൊ അത് ഭാഗ്യവശാൽ എവിടെയായി. അപ്പൊ എന്തായാലും ഇദ്ദേഹം നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളായിരുന്നു, ഭക്തനായിരുന്നു. ദാനം ചെയ്തപ്പോ വന്ന് അദ്ദേഹത്തിന്റെ പക്ഷത്തിൽ നിന്നല്ലാതെ വന്ന ഒരു പിഴവായിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ ഇത് ഗോകുലത്തിന്റെ അടുത്തായിരുന്നു ഈ കിണറ്റില് ഗോപകുമാരന്മാർ കളിക്കാൻ പോയപ്പോ ഈ കിണറ്റിൽ നോക്കിയപ്പോഴാണ് ഈ വലിയ ഒരു പല്ലിയെ കാണുന്നതും കൃഷ്ണനോട് പറയുകയും കൃഷ്ണൻ അതിനെ രക്ഷപ്പെടുത്തുകയും അങ്ങനെയാണ് അപ്പൊ ഇത് മൃഗരാജാവാണെന്ന് മനസ്സിലായത്. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്, ഫലപ്രദമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. അപ്പൊ എന്താ വരുന്നത്, ത്യാഗങ്ങളും ദാനകർമ്മങ്ങളും ചെയ്യുമ്പോൾ എന്താണ് നമ്മളത് ശ്രദ്ധിക്കണം. തെറ്റ് പറ്റാതെ നോക്കണം. മനുഷ്യർക്ക് തെറ്റ് പറ്റാറുണ്ടല്ലോ അല്ലെ. രണ്ട് ബ്രാഹ്മണരെ അതൃപ്തിപ്പെടുത്തുകയും പാപഫലം അനുഭവിക്കുകയും വളരെ കാലം പല്ലിയായി മാറുകയും കൃഷ്ണൻ അദ്ദേഹത്തെ രക്ഷിക്കുകയും ചെയ്തു. ഫലവത്തായ പ്രവർത്തനങ്ങളുടെ നിരർത്ഥകത ഏറ്റു പറയുന്ന മൃഗരാജാവ്. അപ്പൊ എന്താണ്, അപ്പൊ നമ്മൾ എന്താണ് ഈ ദയാവായ്പ കാണിച്ചത് ഫലമില്ലാതെ പോയി, അർത്ഥശൂന്യമാണ്. നിരർത്ഥകത എന്ന് വെച്ചാൽ അർത്ഥശൂന്യമായി ആണ് ഇതെന്നാണ് പറഞ്ഞിരിക്കുക. അപ്പൊ ഭഗവാന് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ അത് ആത്മാവിന് മംഗളകരമായ പ്രവർത്തനമായിട്ട് അത് മാറുന്നു. അപ്പൊ ഇങ്ങനത്തെ ദാനം ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അർഹരായവർക്കായിരിക്കണം കൊടുക്കുന്നത്. നമ്മൾ പറയും ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണണ്ടാന്നൊക്കെ പറയും അല്ലേ. അപ്പൊ ഇവിടെ രണ്ട് ബ്രാഹ്മണരും ദാനം കിട്ടിയതാണെന്ന് അവരത് ശ്രദ്ധിക്കുന്നില്ല, ദാനം കിട്ടിയതാണെന്ന്. അപ്പൊ രണ്ടുപേരും വാശി പിടിച്ചത് കൊണ്ട് ദാനം കൊടുത്ത അതിനാണ് ദോഷം ഉണ്ടായത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. നമ്മൾ ഓരോ പ്രവർത്തികൾ ചെയ്യുമ്പോൾ അതിന് നേരത്തെ പറഞ്ഞതിന്റെ ഒരു ഉദാഹരണം, ഒരു രസമായിട്ടുള്ള ഉദാഹരണം ഉണ്ടായിരുന്നു. ഒരു കഥയുണ്ടായിരുന്നു. നമ്മൾ പ്രവർത്തികൾ ചെയ്യുന്ന നമ്മൾ ശുദ്ധരായിട്ട് ഡിറ്റാച്ച്ഡ് ആയിട്ട് വിരക്തിയോടെ കാര്യങ്ങൾ ചെയ്യണം, എന്നാൽ ഉത്തരവാദിത്വത്തോടെ ചെയ്യുകയും വേണം എന്നുള്ളതിന് ഒരു കഥയുണ്ട്. ഗോപിമാര് എന്ത് ചെയ്തു, യമുനയുടെ ആഹാര പദാർത്ഥങ്ങളുമായിട്ട് വരുന്ന ധാരാളം യമുനയുടെ അപ്പുറത്തുള്ള മഹർഷിക്ക് കൊടുക്കണം. അപ്പൊ എന്ത് ചെയ്തു, എങ്ങനെ യമുന കിടക്കും എന്ന് ആലോചിച്ച് വിഷമിച്ചപ്പോൾ അവര് ചോദിച്ചു കൃഷ്ണന്റെ അടുത്ത് തന്നെ ചോദിക്കാം. അപ്പൊ കൃഷ്ണൻ പറഞ്ഞ ഒരു ബുദ്ധിമുട്ടും ഇല്ല, യമുനയുടെ അവിടെ പോയി പറയുക
കൃഷ്ണൻ ശുദ്ധ ബ്രഹ്മചാരിയാണ് എന്ന് പറഞ്ഞാൽ മതി എന്ന് പറയാം. അപ്പൊ എന്താണ്, ഗോപിമാർക്ക് അറിയാം കൃഷ്ണൻ ആരാണ്, അവരോടൊപ്പം എപ്പോഴും രാസലീലയൊക്കെ നടത്തുന്നതാണല്ലേ കൃഷ്ണൻ. അപ്പൊ ഇങ്ങനെയാണ് ശുദ്ധ ബ്രഹ്മചാരി എന്നാണ് പറയുന്നത്. അപ്പൊ അവരെന്ത് ചെയ്തു, കൈ പൊത്തി ചിരിക്കുകയായിരുന്നു എല്ലാവരും. എന്തായാലും അപ്പുറത്ത് പോകണം. അപ്പൊ കൃഷ്ണൻ പറഞ്ഞതുപോലെ ചെയ്തു നോക്കാന്ന് വിചാരിച്ചു യമുനാ തീരത്ത് എന്ന് പറഞ്ഞു. കൃഷ്ണൻ പറഞ്ഞു കൃഷ്ണൻ ശുദ്ധ ഭക്തനാണ്, ശുദ്ധ ബ്രഹ്മചാരിയാണെന്ന് പറഞ്ഞു. അപ്പൊ എന്താ, യമുന അത് കേട്ടിട്ട് യമുന വഴിമാറി കൊടുത്തു എന്നാണ്. അപ്പുറത്ത് പോയി ദുർവാസാവ് മഹർഷിക്ക് ഈ കൊണ്ടുപോയ ആഹാര സാധനങ്ങളെല്ലാം ഇഷ്ടം പോലെ കൊണ്ടുപോയിട്ടുണ്ട്, വിവിധ തരം. അതെല്ലാം കൊടുത്ത് അദ്ദേഹം സുഭിക്ഷമായിട്ട് ഭക്ഷിച്ച് കഴിഞ്ഞു. അപ്പോഴാണ് തിരിച്ചിന് ഇങ്ങോട്ട് എങ്ങനെ വരും. അപ്പൊ ദുർവാസാവിന്റെ അടുത്ത് തന്നെ ചോദിക്കുക. അപ്പൊ ദുർവാസാവിന്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങോട്ട് കൃഷ്ണൻ പറഞ്ഞു യമുന വഴിമാറി തന്നാ എത്തിയത്, ഇനി അങ്ങോട്ട് പോകാനായിട്ട് ഒരു മാർഗമില്ല. അപ്പൊ എന്താണ്, മഹർഷി തന്നെ എന്തെങ്കിലും ചെയ്യണമെന്ന്. അപ്പൊ മഹർഷി പറഞ്ഞു, ദുർവാസ മുനി പറഞ്ഞു, എന്താ യമുനയുടെ അടുത്ത് പോയി പറഞ്ഞാൽ മതി, ഇവിടെ എന്താണ്, ഈ ദുർവാസ മുനി ശരിയായിട്ട് ഭയങ്കര ഉപവാസത്തിലാണ് എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴേ അവർക്ക് ചിരി വന്നു. കാരണം എന്താണ്, കൊണ്ടുകൊടുത്തതെല്ലാം നല്ല ഇഷ്ടത്തോടെ മുഴുവൻ ഭക്ഷിച്ചു കഴിഞ്ഞു, എന്നിട്ടാ പറയുന്ന ഞാൻ ഉപവാസത്തിലാണ് എന്ന് പറയുന്നത്. എന്തായാലും അവർക്ക് ഇങ്ങോട്ട് തിരിച്ചു വരണം. അപ്പൊ അവര് പോയി പറഞ്ഞു. അപ്പൊ യമുന എന്ത് ചെയ്തു, അതും കേട്ട് അപ്പൊ വഴിമാറി കൊടുത്തു. അപ്പൊ തിരിച്ചു വന്ന് കൃഷ്ണന്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ രണ്ടുപേരും കളവല്ലേ പറഞ്ഞത്. അപ്പൊ കൃഷ്ണൻ പറഞ്ഞത് എന്താണ്, ശുദ്ധ ബ്രഹ്മചാരി എന്ന്. പിന്നെ ഞങ്ങളോടൊപ്പം എപ്പോഴും രാസലീല ആടുന്നത്. അപ്പൊ ബ്രഹ്മചാരി എങ്ങനെ യുവതികളുമായിട്ട് രാസലീലയാടും. അതേപോലെ ഞങ്ങൾ കൊടുത്ത ഭക്ഷണം മുഴുവൻ മുനി ഭക്ഷിച്ചിട്ടാ പറയുന്നത് വലിയ ഉപവാസത്തിലാണെന്ന് പറയാനായിട്ടാണ്. അപ്പൊ കൃഷ്ണൻ എന്താ, നിങ്ങൾ നിഷ്കളങ്കരായതുകൊണ്ടാ നിങ്ങൾക്ക് മനസ്സിലാകാത്ത. യഥാർത്ഥത്തിൽ എന്താ, ഞാൻ രാസലീല ആടുന്നെങ്കിലും ഞാൻ എന്താണ്, എനിക്ക് ഭൗതികമായിട്ടുള്ള ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല നിങ്ങളോട്. അങ്ങനത്തെ ശാരീരികമായിട്ടുള്ള ആകർഷണത്താലല്ല ഞാൻ നിങ്ങളോട് എന്ത് ചെയ്തത്, രാസലീല ചെയ്തത്. അതേപോലെ തന്നെ മുനി എന്താണ്, നിങ്ങൾ ആഹാരം കൊടുത്തു അപ്പൊ കഴിച്ചു എന്നല്ലാതെ അദ്ദേഹത്തിന് ആഹാരത്തോട് ഒരു ആസക്തിയും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം വിദഗ്ധനാണ്, ശരിയായിട്ടും എന്നെ പോലെ തന്നെ ഇതാണ് ആധ്യാത്മിക തലത്തിൽ നിൽക്കുന്ന ആളാണ്. അദ്ദേഹവും വിദഗ്ധനാണ്. ആഹാരം കിട്ടിയില്ലെങ്കിലും അദ്ദേഹം എന്താണ്, മുഴുവൻ ഉപവാസത്തിൽ തന്നെ ഇരിക്കും. അപ്പൊ നിങ്ങൾ കൊടുത്തു കഴിച്ചു, പക്ഷെ എന്താണ്, ആഹാരത്തിന് വേണ്ടി ആഹാരം കഴിച്ചതല്ല. അപ്പൊ അതേപോലെയാണ് നമ്മൾ ഭൗതികതയിൽ നിൽക്കുന്നെങ്കിലും നമ്മൾ എന്താണ്, വിരക്തിയോടെ ആണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഭൗതികതയിൽ ആസക്തി കാണിക്കാതെ വിരക്തിയോടാണ് ഇന്ദ്രിയങ്ങളെയും എല്ലാത്തിനെയും നിയന്ത്രിച്ച് വേണം, അതുമായിട്ടൊരു ബന്ധമില്ലാത്ത തരത്തിൽ വേണം നമ്മളെല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാൻ. ജനക മഹാരാജാവും അതേപോലെ തന്നെ ഏതാണ്, വലിയ കൊട്ടാരത്തില് രാജകീയ ആർഭാടത്തിലൂടെ കഴിയുന്നെങ്കിലും അദ്ദേഹം എപ്പോഴും ഭൗതികതയോട് വിരക്തനായിട്ടുള്ള രാജാവായിരുന്നു. അപ്പൊ വേണമെങ്കിലും ഇവിടെ പോകാം, വാനപ്രസ്ഥത്തിന് പോകാൻ തയ്യാറായിട്ടുള്ള ഒരു രാജാവായിരുന്നു ജനക മഹാരാജാവ്. അപ്പൊ അങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ ഭൗതിക ആസക്തി ഇല്ലാത്ത എന്നാൽ വിരക്തിയുള്ള, ഭഗവാനോട് ആസക്തിയുള്ള ഇഷ്ടം പോലെ ആളുകളുണ്ട്. അവരൊക്കെയാണ് പക്വതയുള്ള ആരാണ്, യുക്ത ആത്മാവ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അപ്പൊ ഇവിടെ കൃഷ്ണനും എന്താണ്, ഇവിടെ വിരക്തി, ഭഗവാനും ഇവിടെ വന്നത് തന്നെ 3 ഉദ്ദേശത്തോടു കൂടിയാണ് വന്നത്. ഏതാണ്, പരിത്രാണായ സാധുവിന വിനാശായ ദുഷ്കൃത ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേകെ അല്ലെ. 3 കാര്യത്തോടു കൂടിയാണ്, കാരണങ്ങളാലാണ് വന്നത്. അതൊക്കെ നടത്തി. അപ്പൊ അവിടെ അദ്ദേഹം എന്താണ്, മനുഷ്യനായിട്ട് തോന്നിക്കുന്നെങ്കിലും അദ്ദേഹം എന്തല്ല, അതീന്ദ്രിയ തലത്തിൽ നിൽക്കുന്ന ഒരാളാണ് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ എല്ലാം ചെയ്യുക. അതെന്തായിട്ടായിരിക്കണം, വിരക്തിയോടെ വേണം ചെയ്യാൻ. നമ്മൾ ഓർക്കേണ്ട വാക്കുകൾ, ഉത്തരവാദിത്തങ്ങൾ ചെയ്യുക, പക്ഷെ എല്ലാം വിരക്തിയോടെ ചെയ്യുക എന്നുള്ള റെസ്പോൺസിബിലിറ്റി എല്ലാം ഉണ്ട് അല്ലേ. അപ്പൊ അതെല്ലാം നന്നായിട്ട് ചെയ്യണം, വിരക്തിയോട് വേണം അവയൊക്കെ ചെയ്യാൻ എന്ന് മാത്രം. അതാണ് ഇവിടെ പറയുന്നത്. യോഗയുക്തന്റെ ലക്ഷണങ്ങൾ പറഞ്ഞ് നമ്മൾ പഠിച്ചായിരുന്നു. 13 മുതൽ 16 വരെയുള്ള ശ്ലോകങ്ങളിൽ ഞാൻ ആദ്യത്തെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതാണ്. 3 തരം കർത്താക്കളുണ്ട്. കർമ്മം ചെയ്യുന്നവരെയാണ് കർത്താക്കൾ എന്ന് പറയുന്നത് അല്ലെ. 1 ഏതാണ്, ജീവാത്മാവ്. 2 ഭൗതിക പ്രകൃതി. 3 പരമാത്മാവ്. ഇപ്പൊ ഞാൻ ആദ്യത്തെ ഇൻട്രൊഡക്ഷനിൽ ഇത് വിശദീകരിച്ചതായിരുന്നു.
അപ്പൊ ഈ മൂന്ന് കർത്താക്കളെ അറിയുന്നവരാണ് യഥാർത്ഥത്തിൽ ജ്ഞാനം ഉദിച്ച ആൾ എന്ന് വെച്ചാൽ ജ്ഞാനമുള്ള ആൾ അല്ലെ. അപ്പൊ അതില് ഉദാഹരണം ഞാൻ പറഞ്ഞിരുന്നു. എന്താണ് ഒരു സാധനം നമ്മൾ ഉണ്ടാക്കുന്നെങ്കിൽ എല്ലാവർക്കും രാത്രി എല്ലാവരും ചപ്പാത്തിയാണ് കഴിക്കുന്നത്. ഒരു ചപ്പാത്തി ഉണ്ടാക്കണമെങ്കിൽ അതിൽ ഒരു കർത്താവ് ആരായിട്ട് വരും? കർമ്മം ചെയ്യുന്ന ഒരു കർത്താവ് ആരായിട്ടാണ് വരുന്നത്? ജീവാത്മാവ് അല്ലെ. കർമ്മം ചെയ്യുന്ന ജീവാത്മാവ്. പക്ഷെ ജീവാത്മാവിന്റെ സാധനങ്ങളൊക്കെ എവിടെ നിന്നാ കിട്ടുന്നത്? ഭൗതിക പ്രകൃതിയിൽ നിന്നല്ലേ. ഭൗതിക പ്രകൃതിയിൽ നിന്നാണ് സാധനങ്ങൾ കിട്ടുന്നത്. ഭൗതിക ഇതില് നമുക്ക് ഗോതമ്പ് മാവും ബാക്കി സാധനങ്ങളെല്ലാം ഭൗതിക പ്രകൃതിയിൽ നിന്ന് വിവിധ തരത്തിൽ നമുക്ക് കിട്ടുന്നു. അപ്പൊ ഇതൊക്കെ ഉണ്ടെങ്കിലും ഭഗവാന്റെ പരമാത്മാവിന്റെ അനുവാദം ഇല്ലെങ്കിൽ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റത്തില്ല. ചപ്പാത്തി മാവായിട്ടിരിക്കത്തേ ഉള്ളു. അപ്പൊ എന്താണ്? ചപ്പാത്തി ഉണ്ടാക്കി നമുക്ക് കഴിക്കണമെങ്കിൽ ഈ മൂന്ന് കർത്താക്കന്മാരും എന്ത് ചെയ്യണം? ഒരുപോലെ പ്രവർത്തിക്കണം. ജീവാത്മാവ് അതേപോലെ ഭൗതിക പ്രകൃതി നമുക്കെല്ലാം എന്താണ് നൽകണം. ഭഗവാൻ എന്ത് തരികയും വേണം. പരമാത്മാവ് എന്താണ്? നമുക്ക് അനുവാദം തരികയും വേണം എന്നാണ്. സർവകർമാണി മനസാ സന്യസാസ്തേ സുഖം വശി നവദോരേ പുരി ദേഹി നൈവ കുർമന്ന കാരയൻ. അടുത്ത പറയുന്നത് ഇവിടെ ശരീരസ്ഥനായിട്ടുള്ള എന്താണ് ഇത്? ശരീരസ്ഥനായിട്ടുള്ള മൂന്ന് കർത്താവ്. അതിൽ ജീവാത്മാവിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. 9 വാതിൽ. ആദ്യത്തെ ആള് ജീവാത്മാവല്ലേ, ആദ്യത്തെ കർത്താവ്. അപ്പൊ അദ്ദേഹം 9 വാതിലുള്ള പുരത്തിലാണ് വസിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ 9 വാതിലുകൾ ഏതാണ്? ഹരേ കൃഷ്ണ. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക് അല്ലേ? 2 കണ്ണുകൾ, 2 മൂക്ക്, അല്ല മൂക്ക്, 2 ചെവി, 2 ചെവി, വായ്, ബുധ, ഉൽപാദനേന്ദ്രിയങ്ങൾ. അപ്പൊ 2 ദ്വാരം ഉണ്ടല്ലേ. ഏതാണ്? ശ്വസിക്കാൻ 2 ദ്വാരം ഉണ്ടല്ലേ. മൂക്കില് 2 ദ്വാരം ഇല്ലേ? 2 കണ്ണ്, 2 ചെവി, 2 നാസികാ ദ്വാരങ്ങൾ അല്ലെ. നാസികാ ദ്വാരങ്ങൾ. പിന്നെ ഏതാ വരുന്നത്? ഉൽപാദനേന്ദ്രിയം, ബുധം. അപ്പൊ ഈ 9 വാതിലുകളുള്ള ഭൗതിക ശരീരത്തെ അതിന് ഒരു ഇതായിട്ട് കോട്ടയായിട്ടാണ് കണക്കാക്കുക. പുരം എന്ന് വെച്ചാൽ കോട്ട. അപ്പൊ അതിനകത്താണ് ആയിരിക്കുന്നത് ഈ ജീവാത്മാവ് ഇരിക്കുന്നത്. അപ്പൊ ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നുമില്ല. ജീവാത്മാവിന്റെ സ്വഭാവം പറയുന്നു. അതേപോലെ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുമില്ല. എന്നാൽ എന്താണ്? കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നുമില്ല. അപ്പൊ ശരീരം എന്താണ്? താനെന്ന് തെറ്റിദ്ധരിച്ച് കർമ്മഫലങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ ആദ്യത്തെ എല്ലാം ഇല്ല എന്ന് പറയുന്നു അല്ലെ. അതേസമയം അവസാനം വരുമ്പോ എന്താണ്? കർമ്മഫലങ്ങളെല്ലാം ആത്മാവ് അനുഭവിക്കേണ്ടിയും വരുന്നു. ആ കർമ്മഫലം അനുസരിച്ച് അടുത്ത ജന്മത്തിൽ ഒരു ശരീരം നമുക്ക് കിട്ടുകയും ചെയ്യും അല്ലെ. അപ്പൊ അതാണ് ഈ ആത്മാവിന്റെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് ചോദ്യം വരുന്നതാണ്. 9 ദ്വാരങ്ങൾ ഏതാണ്? അപ്പൊ അതിന് എന്താണെന്ന് വെച്ചാൽ മനസ്സിലാക്കിക്കോള്. ഹരേ കൃഷ്ണ. അപ്പൊ ഏതാണ്? ശരീരബദ്ധനായിട്ട് ആത്മാവ് അവസാനം വരുന്ന ശരീരബദ്ധനായിട്ടുള്ള ഫലങ്ങൾ എന്ത് ചെയ്യുന്നു? അനുഭവിക്കേണ്ടി വരുന്നു. ഒരാൾ തങ്ങളുടെ ഫലങ്ങൾ ത്യജിക്കുമ്പോൾ അവർക്ക് സന്തോഷത്തോടെ ജീവിക്കാം. അപ്പൊ കർമ്മഫലം ത്യജിച്ചാല് എന്ത് കിട്ടുന്നു? സന്തോഷമായിട്ട് ജീവിക്കാം. പ്രവർത്തനങ്ങളിൽ നിന്ന് ബാധ്യതയില്ലാതെ മുക്തനാകാനായിട്ട് സാധിക്കുന്നു. അതെങ്ങനെ സാധിക്കുന്നു? ശരീരബദ്ധനായ ആത്മാവ് കൃഷ്ണാവബോധത്താൽ തന്റെ നിജസ്ഥിതി അല്ലെങ്കിൽ പൂർവാവസ്ഥ, ഞാൻ പണ്ട് ഭഗവാന്റെ കൂടെ ആയിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കി അതിനെ എന്ത് ചെയ്യുന്നു? ഞാൻ ആത്മാവാണ് എന്ന ബോധത്തോടെ, ഭഗവാന്റെ അംശമാണ് എന്ന ബോധത്തോടെ അതിനെന്ത് ചെയ്യുന്നു? പുനർജീവിപ്പിച്ച് എല്ലാ ബാഹ്യ ആഭ്യന്തര പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനാകുന്നു. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്യുന്നു? എന്റെ നിജസ്ഥിതി മനസ്സിലാക്കുന്നു. പൂർവാവസ്ഥ മനസ്സിലാക്കിയാൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ കർമ്മഫലങ്ങൾ അനുഭവിക്കാതിരിക്കാനായിട്ട് സാധിക്കും. ഇവിടെ പറഞ്ഞില്ലേ കർമ്മഫലം അനുഭവിക്കേണ്ടി വരുന്നു എന്ന്. താൻ ശരീരമാണെന്നുള്ള തോന്നൽ വരുമ്പോഴാണ്. അപ്പൊ അത് മാറ്റിയിട്ട് ജ്ഞാനത്തിൽ വരുമ്പോ എന്ത് മനസ്സിലാകും? ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണ് എന്ന് മനസ്സിലാകും അല്ലെ. അങ്ങനെ എന്താണ്? കർമ്മഫലങ്ങൾ ത്യജിക്കാനായിട്ട് സാധിക്കുന്നു. അപ്പം എന്താണ്? ബന്ധനസ്ഥനാകുന്നില്ല അല്ലെ. അപ്പൊ സന്തോഷത്തോടെ
ജീവിക്കാനായിട്ട് സാധിക്കും. പക്ഷെ എന്താണ്, നമുക്ക് എപ്പോഴും എന്താണ് അവസാനം വരെ നമുക്ക് ആഗ്രഹങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ ആഗ്രഹങ്ങളെ എന്താണ് നമ്മൾ കൃഷ്ണാവബോധത്താല് ആ ആഗ്രഹങ്ങളെ എല്ലാം നമ്മൾ മാറ്റണം എന്നാണ് പറയുന്നത്. നമ്മൾ ചെറിയ ലെവലിലൊക്കെ പഠിച്ചതാണ്. രണ്ട് പക്ഷികൾ ഒരു വൃക്ഷത്തിൽ ഇരിക്കുന്നത്, ഒരു പക്ഷി ജീവാത്മാവ് ഫലങ്ങൾ ഭക്ഷിക്കുന്നതും മറ്റേ പക്ഷി അത് പരമാത്മാവ് നോക്കി സാക്ഷിയായിട്ടിരിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ് അല്ലെ. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്, ജീവാത്മാവ് ഇങ്ങനെ ആഗ്രഹിക്കും. പക്ഷെ നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ഉണ്ടെങ്കിൽ ഭഗവാൻ നമുക്ക് അനുവാദം തരുന്നത് അതിനനുസരിച്ചായിരിക്കും എന്നാണ് പറയുന്നത്. മാൻ പ്രപ്പോസസ്, ഗോഡ് ഡിസ്പോസസ് എന്നൊരു ചൊല്ല് തന്നെ ഉണ്ടല്ലേ. നമ്മൾ ആഗ്രഹിക്കുന്ന ഭഗവാൻ എന്ത് ചെയ്യുന്ന അനുവദിക്കുകയോ അനുവദിക്കാതിരിക്കുകയോ ചെയ്യാം. അപ്പൊ നമ്മൾ ശുദ്ധാത്മാവാണെങ്കിൽ നമ്മൾ നല്ല പ്രവർത്തികൾ ചെയ്യാനായിട്ട് ഭഗവാന്റെ അനുവാദം കിട്ടും. ചീത്ത പ്രവർത്തികൾ നമുക്ക് തന്നെ തോന്നും. ചിലപ്പോൾ ചീത്ത പ്രവർത്തികൾ ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് വേണ്ടാന്ന് വെക്കാം. ഇപ്പൊ നമ്മൾ പറയുമോ ഭഗവാന്റെ നമ്മുടെ ഭാഗ്യം കൊണ്ട് അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അത് ഞാൻ അപ്പൊ ചെയ്തില്ല, ചെയ്തിരുന്നെങ്കിൽ എന്ത് ദോഷം വന്നേനെ എന്നൊക്കെ നമ്മൾ പറയല്ലേ. അപ്പൊ അതങ്ങനെയാണ്. അപ്പൊ ഭഗവാന്റെ അനുവാദം ശുദ്ധപ്പെട്ടവർക്ക് നല്ല പ്രവർത്തികൾ ചെയ്യാനും മറ്റല്ലാത്തവർക്ക് അവരോട് ശുദ്ധഭക്തരോട് എപ്പോഴും പറഞ്ഞിട്ട് ഒരു കൂറുണ്ടല്ലേ, ഒരു പ്രത്യേകിച്ച് താല്പര്യമുണ്ട്. അപ്പൊ നല്ല പ്രവർത്തികൾ ചെയ്യാനായിട്ടുള്ള അനുവാദമായിരിക്കും കിട്ടുക എന്നാണ്. അല്ലാതെ എന്നെ പറയുന്നുണ്ട് നമ്മൾ നല്ല പ്രവർത്തികൾ ചെയ്യാൻ ഒരു ചുവട് മുന്നോട്ട് വെച്ചാൽ ഭഗവാൻ നമ്മളെ 10 ചുവട് മുന്നോട്ടാക്കുമെന്നാണ് പറയുന്നത്. നമ്മളെ എപ്പോഴും സഹായിക്കാനായിട്ട് ഭഗവാൻ ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നമുക്കുണ്ടായിരിക്കണം. രണ്ടാമത്തേത് ഭൗതിക പ്രകൃതിയുടെ കാര്യമാണ് പറയുന്നത്. ഭൗതിക പ്രകൃതിയിലോട്ട് ജീവാത്മാവ് എത്തുമ്പോൾ തന്നെ ഈ ത്രിഗുണങ്ങൾ അവരുടെ ആത്മാവിനെ സ്വാധീനിക്കും അല്ലെ. ത്രിഗുണങ്ങളുടെ സ്വാധീനം ഉണ്ടാകും. അപ്പൊ സത്വ ഗുണം, രജോ ഗുണം, തമോ ഗുണം ഓരോരുത്തരും ആത്മാവിനെ അവരവരിലേക്ക് വലിക്കും അല്ലെ, അങ്ങോട്ട് വലിക്കും. അപ്പൊ നമ്മൾ അതിനെ പ്രതിരോധിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ജ്ഞാനം ഉണ്ടെങ്കിൽ ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തനം കൊണ്ടാണ് നമ്മൾ ഈ ഓരോ ഗുണത്തിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ള ജ്ഞാനം ഉണ്ടെങ്കിൽ നമുക്ക് അതിനെല്ലാം ഇല്ലായ്മ ചെയ്ത് നമുക്ക് ശരിയായിട്ടുള്ള ജ്ഞാനത്തിൽ പ്രവർത്തിക്കാൻ സാധിച്ചാൽ നമുക്ക് ഗുണാതീതനാകാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ ഗുണാതീത അവസ്ഥയിൽ എത്തുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹവും നമുക്ക് കൂടുതലായിട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇവിടെ ഭൗതിക പ്രകൃതിയുടെ സ്വാധീനം നമ്മൾ കുറയ്ക്കേണ്ടതായിട്ട് വരുന്നു. അതില് ഭഗവാന്റെ സാന്നിധ്യം നമ്മളെ അതിന് സഹായിക്കുമെന്നാണ് ഇവിടെ പറയുക. ഹരേ കൃഷ്ണ. അടുത്ത് പറയുന്നു അപ്പൊ മൂന്നാമത്തത് പരമാത്മാവിന്റെ പങ്ക്. അപ്പൊ പരമാത്മാവ് വിഭുവായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത് അല്ലെ. നമ്മൾ അണുവാണെങ്കിൽ പരമാത്മാവ് ആരാണ്? വിഭുവാണ്, എല്ലാം അറിയുന്നവനാണ്, സർവശക്തനാണ്, സർവവ്യാപിയാണ് അല്ലെ. അപ്പൊ ഒമിനിസെന്റ്, ഒമിനി പൊട്ടന്റ്, ഒമിനി പ്രസന്റ് എന്ന് നമ്മൾ പറയും. അപ്പൊ എല്ലാം അറിയുന്നവനാണ്. അദ്ദേഹത്തിന് എന്തുണ്ട്, ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഏതൊക്കെയെന്നൊക്കെ നമുക്കറിയാം. അപ്പൊ ഇതിനെ കുറിച്ച് അറിയുന്ന, ഭഗവാനെ കുറിച്ച് അറിയുന്ന ഒരു ജീവസത്ത താൻ അണുവാണ്, ഞാൻ വെറും ഒരു അംശം മാത്രമാണ്, എന്നാൽ ഞാൻ ഭഗവാനുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ എനിക്ക് കിട്ടിയിട്ടുള്ള സ്വാതന്ത്ര്യം ഞാൻ ദുർവിനിയോഗം ചെയ്യാൻ പാടില്ല എന്ന് മനസ്സിലാക്കി ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ എന്ത് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്യുന്നു, ആ ആഗ്രഹങ്ങൾ, പ്രവർത്തനങ്ങളൊക്കെ സബലീകരിക്കാനായിട്ടുള്ള അനുവാദം തരും. അപ്പൊ അവിടെ പരമാത്മാവിന്റെ റോൾ അതാണ്. അപ്പൊ പരമാത്മാവ് നമ്മൾ എന്ത് ചെയ്യുന്നു, സഹായിക്കുന്നു. അപ്പൊ നല്ലത് ചെയ്യാനായിട്ട്. അപ്പൊ അജ്ഞതയിൽ നിന്നും ജീവാത്മാവ് പുറത്തു കിടക്കുന്നു. അപ്പൊ എല്ലാ പ്രവർത്തനങ്ങൾക്കും കാരണം ഭഗവാനാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ജീവസത്തയുടെ ആഗ്രഹം ത്രിഗുണത്തിന്റെ സ്വാധീനത്താലാണ്. അപ്പൊ കുറെ പേര് അത്യാഗ്രഹികളായിരിക്കും അല്ലെ, രജോ ഗുണത്തിലുള്ളവര്. അതേസമയം തമോ ഗുണത്തിലുള്ളവർ ആലസ്വരവും ഉറക്കവും അങ്ങനെ ഇങ്ങനെയൊക്കെ അല്ലെ, വേണ്ടാത്ത പ്രവർത്തികൾ, വികർമ്മികളാണ് അല്ലെ. അപ്പൊ വികർമ്മികളായിട്ട് അവര് മാറുന്നു. പിന്നെ കർമ്മികളാണെങ്കിലോ അവരാണെങ്കിൽ കൂടുതൽ ഫലം ഇച്ഛിച്ച് പ്രവർത്തനങ്ങൾ ചെയ്യും.
അതേസമയം അകർമ്മികൾ ജ്ഞാനം ലഭിച്ച വിവേകികളാണ്, അല്ലെ, ബുദ്ധിയുള്ളവരാണ്. അവരെന്ത് ചെയ്യുന്നു? അകർമ്മികളായിട്ട് മാറും. അപ്പം ഭഗവാന്റെ ഇച്ഛ പ്രകാരം ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ ഫലം ഇച്ഛിക്കാതെയുള്ള എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട്, ഫലങ്ങളെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ എന്താണ്? 3 കർത്താക്കളെ കുറിച്ച് നമ്മൾ പഠിച്ചു. ഇത് 3 കർത്താക്കളാണ്. അപ്പൊ പരമാത്മാവ് മൂന്നാമത്തെ കർത്താവാണ്. ആരുടെയും പുണ്യപാപങ്ങൾ അദ്ദേഹം സ്വീകരിക്കുന്നില്ല. ആത്മാവ് ആഗ്രഹിക്കുന്നു, ഭഗവാൻ ഇടപെടുന്നില്ല. നേരത്തെ പക്ഷിയുടെ കാര്യം പറഞ്ഞില്ല, ജീവജാലങ്ങൾ അർഹിക്കുന്നത് പോലെ ഭഗവാൻ ഈ ആഗ്രഹങ്ങളെ അനുവദിക്കുന്നു. തുടർന്ന് ഗുണങ്ങൾ, കാര്യങ്ങൾ നടപ്പിലാക്കുന്നു. ഈ ജ്ഞാനം സാധ്യമാണ്. അപ്പൊ എന്താണ്? ആരാണ് ഭൗതിക പ്രകൃതി എന്ത് ചെയ്യുന്നു? ഞാൻ ആത്മാവ് എന്താണ് ചെയ്യേണ്ടത്? ഭഗവാൻ എങ്ങനെയായിരിക്കും പ്രവർത്തിക്കുന്നത്? ഞാനും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ്? ഞാൻ എന്തുകൊണ്ടാണ് പ്രവർത്തികൾ ചെയ്യുന്നത്? നല്ലതും ചീത്തയുമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുന്നത് അത് ത്രിഗുണങ്ങളുടെ സ്വാധീനം കൊണ്ടാണ് എന്നൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ പുണ്യപാപ ഫലങ്ങൾ ഇല്ലാതെ ജീവ മരണ ചക്രത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് അവർക്ക് സാധിക്കുന്നു. ആത്മാവിന്റെ പങ്ക് എന്ന് പറയുന്നത് തുടക്കക്കാരനാണ്. അപ്പം ശരിയായിട്ടുള്ള ജ്ഞാനമില്ലെങ്കിൽ അദ്ദേഹം ഏതാണ്? ആഗ്രഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതൊക്കെ സബലീകരിക്കാൻ നോക്കും. അതേസമയം ഭൗതിക പ്രകൃതിയുടെ പങ്ക് എന്താണ്? സഹായകൻ. എന്ത് ചെയ്യണം? നമുക്കെല്ലാം ചപ്പാത്തി ഉണ്ടാക്കാൻ സാധനമൊക്കെ തരുന്നു. ഇദ്ദേഹം തുടക്കക്കാരൻ, ഇനിഷ്യേറ്റീവ് എടുക്കുന്നയാള്, ചപ്പാത്തി ഉണ്ടാക്കാനുള്ള ഇനിഷ്യേറ്റീവ്, ആഗ്രഹക്കാരൻ. രണ്ടാമത്തത് എല്ലാ സാധനങ്ങളും തന്ന് സഹായിക്കുന്നു ഭൗതിക പ്രകൃതി. മൂന്നാമത്തെ പരമാത്മാവ് അനുവാദം തരുന്നു. അങ്ങനെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചു എന്ന് പറയാം, അല്ലെ? പക്ഷെ ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കുമ്പോഴും നമ്മൾ എന്താണ്? ആദ്യം ഭഗവാന് കൊടുക്കുന്നു, സമർപ്പിക്കുന്നു, അല്ലെ? അപ്പം ഫലം കിട്ടുന്നില്ല. അപ്പൊ അല്ലെ, ഭഗവാൻ സമർപ്പിച്ച് പ്രസാദമായിട്ടല്ലേ നമ്മൾ കഴിക്കുക. മനസ്സിലാകുന്നുണ്ടോ വല്ലതും? ഹരേ കൃഷ്ണ. ഉണ്ട് മാതാജി, ഉണ്ട്. അപ്പൊ ഭഗവാന് നമ്മൾ സമർപ്പിക്കുകയാണ്. ചപ്പാത്തി ഉണ്ടാക്കി 3 പേരുടെയും സഹായത്താൽ, അല്ലെ? 3 കർത്താക്കളും കൂടെ ചപ്പാത്തി ഉണ്ടാക്കി. പക്ഷെ എന്ത് ചെയ്യുന്നു? നമ്മൾ ചപ്പാത്തി ഭഗവാനും സമർപ്പിക്കുന്നു. സമർപ്പിച്ചിട്ട് പ്രസാദമായിട്ട് കഴിക്കുമ്പോൾ ഫലം ആർക്ക് പോകുന്നു? ഭഗവാന് പോകുന്നു. നമ്മളത് അഫക്ട് ചെയ്യുന്നില്ല. ഇവിടെ ജീവാത്മാവ്, പരമാത്മാവ് അനുവാദം തരുന്നു. 3 കർത്താക്കളെ കുറിച്ച്. ഒന്ന് ജീവാത്മാവ്, പിന്നെ ഏതാണ്? ഭഗവാൻ, ഏതാണ്? പരമാത്മാവ്. നമ്മുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവ്. മൂന്നാമത്തെ ഭൗതിക പ്രകൃതി, അല്ലെ? ഭൗതിക പ്രകൃതി നമുക്ക് എന്താ? നമ്മളെ കൊണ്ട് പ്രവർത്തികൾ ചെയ്യിക്കുന്നയാളാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള കമ്പാരിസൺ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പരമാത്മാവ് ശാശ്വതം, നമ്മളും ജീവാത്മാവ് ശാശ്വതമാണ്. പരമാത്മാവ് എന്താണ്? എപ്പോഴും എന്താണ്? ആനന്ദകരമായ ഗുണങ്ങൾക്ക് മുകളിലാണ്, ആനന്ദകരമായ, അപ്പൊ ഗുണാതീതനാണ്. അതേസമയം എപ്പോഴും എന്താണ്? പരമാനന്ദത്തിലാണ്, സച്ചിദാനന്ദനാണ്. നമ്മളാണെങ്കിലോ ആനന്ദകരമായ, എന്നാൽ അവൻ മായയുടെ സ്വാധീനത്തിലായിരിക്കുമ്പോൾ കഷ്ടപ്പെടുന്നു. അപ്പം നമ്മുടെ പൊതുവേ ഉള്ള സ്വഭാവം സന്തോഷമാണ്, സച്ചിദാനന്ദന്റെ ഭാഗമായതുകൊണ്ട്. പക്ഷെ നമ്മൾ മായയിൽ പെടുമ്പോൾ എന്ത് ചെയ്യുന്നു? ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നു. അടുത്ത് പരമാത്മാവ് എല്ലാ ശരീരങ്ങളും അറിയുന്നവനാണ്. കാരണം എന്താ? എല്ലാ ശരീരത്തിലും എന്തുണ്ട്? ഉറുമ്പിന്റെ ശരീരത്തിൽ പോലും ആരുണ്ട്? പരമാത്മാവുണ്ട്, അല്ലെ? അതേസമയം നമ്മൾ ജീവാത്മാവ് എന്ത് മാത്രമേ അറിയുന്നുള്ളൂ? ജീവജാലങ്ങളൊക്കെ എന്താ അറിയുന്നുള്ളൂ? അവനവന്റെ ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുന്നുള്ളൂ. പരമാത്മാവ് വിഭു, സർവജ്ഞൻ, എല്ലാം അറിയുന്നവൻ. നമ്മളാണെങ്കിലോ നമ്മളെന്ന് പറയുമ്പോൾ ജീവജാലങ്ങളെന്ന് മൊത്തത്തിലാണ് പറയുന്നത്. പിന്നെ ഏതാ? ഭഗവാൻ ഇതാണ്, സ്വരാടാണ്, പൂർണ്ണ സ്വാതന്ത്ര്യം. നമുക്കെന്താണ്? ആഗ്രഹിക്കുന്നതിന് ചെറിയ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലും ആഗ്രഹങ്ങൾ നിറവേറ്റാൻ പരമാത്മാവിനെ ആശ്രയിച്ചിരിക്കുന്നു. ഭഗവാന്റെ പരമാത്മാവിന്റെ അനുവാദം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കൂ എന്നുള്ളതാണ് അവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. വിഭാഗം 4 എന്ന് പറയുന്നത് ശ്ലോകമൊന്നും ഞാൻ വായിച്ചില്ല, വായിച്ചിട്ടോന്നും. വിഭാഗം 4 17 മുതൽ 26 വരെയുള്ളത് പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള മുക്തിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെ പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മോചനം നേടും എന്നുള്ളതാണ്. അപ്പൊ സത്വഗുണത്തിലെത്തി ജ്ഞാനിയാണെങ്കിൽ എന്ത് പറയുന്നുണ്ട്? ഞാൻ താൻ ശരീരത്തിൽ നിന്ന് വിഭിന്നനാണെന്ന്
അറിയുന്നു. അദ്ദേഹം അങ്ങനെ മുക്തിക്ക് വേണ്ടി പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ് ജ്ഞാനിക്ക് ഇവിടെ ആരാണ് ഹരിദാസ് നാമാചാര്യന് അല്ലെ ഇരുന്ന് നാമം ജപിക്കുന്നു, തുളസി അല്ലെ തുളസിയുടെ മുന്നില് ഇരുന്ന് നാമം ജപിക്കുന്നത്. അപ്പൊ എന്താണ് ഭഗവാനെ ഏതു നേരവും ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പൊ അവിടെ എന്തില്ല, അദ്ദേഹത്തിന് ഞാൻ ശരീരമാണെന്നുള്ള ബോധമില്ല. ആ ബോധമില്ലാതെ ജ്ഞാനത്താലാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ഭഗവാന് എപ്പോഴും പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. 17-ാമത്തതിലാണെങ്കിൽ പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഈ ജ്ഞാനം ഉപയോഗിക്കുമ്പോൾ ഒരാൾക്ക് അതീന്ദ്രിയമായ രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്താണ്, ഇന്ദ്രിയാതീതനായിട്ട്, അതായത് ഭൗതികതയുമായിട്ട് വിരക്തി ഉണ്ടാകും അല്ലെ. അപ്പൊ ഭഗവാനുമായിട്ട് ആസക്തി, ഇപ്പോൾ നാമാചാര്യന് തന്നെ ഭഗവാനുമായിട്ടുള്ള ആസക്തിയാണ്. അതുകൊണ്ടാണ് 3 ലക്ഷത്തിൽ കൂടുതൽ 3,33,000 എന്ന് പറയുന്നുണ്ട് തവണയാണ് ഒരു ദിവസം നാമം ജപിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് പരമാത്മാവിൽ ഭഗവാനിൽ മാത്രമേ ശ്രദ്ധയുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ജ്ഞാനോദയം പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ അത് അതീന്ദ്രിയതയിലേക്ക് നയിക്കും. അപ്പൊ നമ്മൾ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കത്തില്ല. ഭൗതികതയില് ഒരു താല്പര്യവും ഇല്ലാതെ ഭഗവാനിൽ മാത്രം നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അവിടെ മനസ്സ്, ബുദ്ധി, വിശ്വാസം ഇതെല്ലാം ഏതിലോട്ട് മാത്രമായിരിക്കും, ഭഗവാനിലോട്ട് മാത്രം ആയിരിക്കും. മനസ്സെന്ന് പറയുന്നത് ഏതാണ്, ആഗ്രഹങ്ങളും ചിന്തകളും ഒക്കെ വരുന്ന മനസ്സിലാണ് അല്ലെ. അപ്പൊ അവിടെ ഏത് വരും, കൃഷ്ണചിന്ത മാത്രം വരും. ഭൗതിക ചിന്തയ്ക്ക് പകരം കൃഷ്ണചിന്ത മാത്രമായിരിക്കും. ബുദ്ധി അത് എന്ത് അവിടെ എന്താണ്, ആശ എങ്ങനെ ആയിരിക്കണം എന്നാണ് മനസ്സ് പറയുന്നത്. പിന്നെ ബുദ്ധി പറയും എങ്ങനെ അത് പ്രവർത്തിക്കണം എന്നുള്ള ആഗ്രഹങ്ങൾ എങ്ങനെ നമ്മൾ നടപ്പിലാക്കണം എന്നായിരിക്കും ബുദ്ധി പറയുന്നത്. പ്രോത്സാഹകനായിട്ട് നിൽക്കും. അപ്പൊ ഇവിടെ എന്താണ്, നല്ല മാർഗം ഉപദേശിച്ചു കൊടുക്കുന്നത് ആരാണ്, ബുദ്ധി. ഏത് മാർഗമായിരിക്കും ബുദ്ധി ഇവിടെ ഉപദേശിക്കുന്നത്, ഒരു യുക്താത്മാവ് ശുദ്ധ ഭക്തനായിട്ട് വരണമെങ്കിൽ ഭക്തിയുത സേവന എന്നുള്ള ബുദ്ധി ആയിരിക്കും ഉപദേശിച്ചു കൊടുക്കുന്നത്. വിശ്വാസം എന്ന് പറയുന്നത് എല്ലാ വിജയത്തിനും കാരണം എന്താണ്, ഭഗവാനിലുള്ള വിശ്വാസമാണ് എന്നുള്ളതാണ് വിശ്വാസം കൊണ്ട് അവിടെ അർത്ഥമാക്കുന്നത്. പിന്നെ ഏതാണ്, ആശ്രയം എടുക്കുന്നത്. നമ്മൾ ആരിലാണ് ആശ്രയം എടുക്കുന്നത്, ഭഗവാനിലും ഗുരുവിലും അല്ലെ. ഭഗവാനെ കാണിച്ചു തരുന്ന ആരാണ്, ഗുരുവാണ് അല്ലെ. അപ്പൊ ഗുരുവിലൂടെ ഭഗവാനിൽ എത്തപ്പെടും. അങ്ങനെ നമ്മൾ എന്താണ്, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കാനായിട്ട് ഇടയാക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ഒരു സംശയങ്ങളും ഇല്ലാതാവും, മനസ്സിന് ചാഞ്ചല്യം ഇല്ലാതായിട്ട് മാറും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് എന്താണ്, നമ്മളും ഭഗവാനും തമ്മില് അഭേദ ചിന്ത വരും അല്ലെ. തത്വത്തെ കുറിച്ച് ബോധം വരും. അഭേദ തത്വത്തെ കുറിച്ച് നമ്മൾ ഭഗവാനുമായിട്ട് ഏതാണ്, ഗുണത്തിൽ ഒന്നാണ്. അതേസമയം ഏതാണ്, അളവില് നമ്മൾ ഭഗവാന് തുല്യമല്ല എന്നുള്ള ആ ചിന്ത. അപ്പൊ അവിടെ രണ്ടും രണ്ടാണ്, പക്ഷെ ചിലയിടത്ത് നമ്മൾ ഗുണത്തിൽ ഒന്നാണ് എന്നുള്ള ചിന്ത ഇവിടെ വരുന്നു. ഹരേ കൃഷ്ണ. അടുത്ത് പറയുന്നു എങ്ങനെ നമുക്ക് മുക്തി നേടാം എന്നാണ് പറയുന്നത്. അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായമാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെയും സമദൃഷ്ടിയോടെ യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതർ വീക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് സമഭാവന ഉണ്ടാകുന്നു അല്ലെ. അപ്പൊ ഇവിടെ പണ്ഡിതനാണ് ഇവിടെ നിൽക്കുന്നത്. നായയെ കാണുന്നു, പിന്നെ ഏതാണ്, പശുവിനെ കാണുന്നു, ബ്രാഹ്മണനെ കാണുന്നു, ചണ്ടാളനെ കാണുന്നു, പിന്നെ ഏതാണ്, ആനയെ കാണുന്നു. എല്ലാവരുടെ ഉള്ളിലും ഏത് കാണിച്ചിരിക്കുന്ന പരമാത്മാവിനെ കാണിച്ചിട്ടുണ്ട്. എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവിനെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യുന്നു, ഈ ബ്രാഹ്മണൻ ഒരു ആനയെ കണ്ടാലും ആനയുടെ ഭൗതിക രൂപമല്ല കാണുന്നത്, ഉള്ളിലിരിക്കുന്ന ആരായിരിക്കും, പരമാത്മാവിനെ ആയിരിക്കും കാണുക. നായ കണ്ടാലും നായയുടെ രൂപമല്ല കാണുക, പകരം എന്താണ്, നായയുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിനെയാണ്. ചണ്ടാളൻ ഏറ്റവും പട്ടിമാംസം കഴിക്കുന്നവരാണ് ഏറ്റവും താഴെക്കടയിലുള്ളവരാണ് ചണ്ടാളൻ. അദ്ദേഹത്തിന്റെ ചണ്ടാളൻ എന്നല്ല കാണുന്നത്, പകരം എന്താണ്, അദ്ദേഹത്തിന്റെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിനെയാണ് കാണുക. അതാണ് എന്താ പറയുന്നത്, സമഭാവന എന്ന് പറയുന്നത്.
അപ്പൊ എല്ലാ ജീവജാലങ്ങളോടും ഹൃദയത്തിൽ ആത്മാവ്, പരമാത്മാവ് അവ കുടികൊള്ളുന്നു. അവയിലെല്ലാം അതെല്ലാം ഭഗവാന്റെ അംശങ്ങളാണ് എന്ന് മനസ്സിലാക്കുന്നയാളാണ് സമഭാവനയുള്ളയാൾ, അല്ലെ? അപ്പൊ അത് എന്താണ്, ഓരോരുത്തരുടെ കഴിഞ്ഞ ജന്മഫലമായിട്ടായിരിക്കും ഓരോ രൂപം കിട്ടുന്നത്, അല്ലെ? അപ്പൊ നായയായിട്ട് പറക്കുന്നതും ചണ്ടാളനാകുന്നതും ബ്രാഹ്മണനാകുന്നതും ഒക്കെ എന്താണ്, കഴിഞ്ഞ ജന്മത്തിന്റെ കർമ്മഫലമായിട്ടായിരിക്കും. പക്ഷെ ഏതാണ്, ഒരു ബ്രാഹ്മണൻ അതൊന്നും കാണത്തില്ല, അതിനുള്ളിലിരിക്കുന്ന പരമാത്മാവിനെ മാത്രമേ കാണൂ എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്, ആത്മാവിനും പരമാത്മാവിനുമുള്ള പൊതു സ്വഭാവം മനസ്സിലാക്കാനായിട്ട് അവബോധമുള്ള ആളിനെ സാധിക്കുകയുള്ളൂ. അതായത് ജ്ഞാനിക്ക്, വിവേക ബുദ്ധിയോട് ജ്ഞാനം ഉപയോഗിക്കുന്ന ആളിന് അത് സാധിക്കൂ. അദ്ദേഹത്തിന് എന്ത് അനുഭവിക്കാനായിട്ട് സാധിക്കും? ശാശ്വതമായിട്ടുള്ള ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. ഈ ആള് നിഷ്പക്ഷനായിരിക്കും. കാരണം എന്താണ്, ബ്രാഹ്മണനോട് കൂടുതൽ ചായ്വോ ചണ്ടാളനോട് വെറുപ്പോ ഒന്നും കാണത്തില്ല. ദ്വന്ദ്ങ്ങൾ ഒന്നും അദ്ദേഹത്തിന് കാണത്തില്ല. പശുവും പട്ടിയും ഒരേപോലെ കാണാനായിട്ട്, ആനയെയും അതേപോലെ പട്ടിയെയും ഒരേപോലെ കാണാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നാണ്. അപ്പൊ എന്താണ്, ഒരു വ്യത്യാസവും അദ്ദേഹത്തിന് കാണത്തില്ല. മൃഗങ്ങളാണെങ്കിലോ പക്ഷികളാണെങ്കിലോ വൃക്ഷങ്ങളാണെങ്കിലോ പിന്നെ ഏതാണ്, ആൺ പെൺ വ്യത്യാസം ഒന്നും ഇല്ല. അവർക്ക് എന്ത് മാത്രമേ അവർ കാണുള്ളൂ? ആത്മാവിനെയും പരമാത്മാവിനെയും കാണുന്നു എന്നാണ്. അപ്പൊ അവിടെ ഗുണങ്ങൾ, ഏത് തമോ ഗുണമാണോ രജോ ഗുണമാണോ എന്നൊന്നും അവർ നോക്കുന്നില്ല. എന്നാലും നമ്മുടെ സമൂഹത്തിൽ നോക്കുമ്പോൾ ബ്രാഹ്മണർക്കും പശുക്കൾക്കും സത്വഗുണമെന്നും ആനയ്ക്ക് രജോ ഗുണമെന്നും നായയ്ക്ക് മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനും തമോ ഗുണമാണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ 3 ഗുണങ്ങളുള്ള ആളുകളെ ഒരുമിച്ച് കണ്ടാലും ഏതാണ് ഈ ജ്ഞാനി, അല്ലെങ്കിൽ അതാണ് സമഭാവനയിലെത്തിയ ആള്, മുക്തൻ എന്താണ് ചിന്തിക്കുന്നത്? ഇവരെല്ലാം പരമാത്മാവിനെ വഹിക്കുന്നവരാണ്, അല്ലെ? പരമാത്മാവിനെ ഉൾക്കൊള്ളുന്നവരാണ്. അപ്പൊ അദ്ദേഹം ഒരു ഗുണാതീത അവസ്ഥയിലെത്തിയതാണ്. തമോ ഗുണ രജോ സത്വ ഗുണങ്ങളൊന്നും അദ്ദേഹത്തിന് ബാധിക്കുന്നില്ല. ബാഹ്യപ്രകൃതിയിൽ കാണുന്ന ഒന്നും അദ്ദേഹത്തിനെ ബാധിക്കുന്നില്ല. അദ്ദേഹം ആരെ മാത്രം കാണുന്നു? ഉള്ളിലുള്ള എന്താണ്, ആത്മാവിനെ മാത്രം കാണുന്നു. അങ്ങനത്തെ ആളാണ് ബ്രഹ്മപദത്തിന് അർഹനായിട്ടുള്ള ആൾ. ബ്രഹ്മപദസ്ഥർ എന്ന് പറയുന്നത്, ബ്രഹ്മപദസ്ഥർ, ബ്രഹ്മപദത്തിന് അർഹരായിട്ടുള്ളവർ. അപ്പൊ അവര് സമഭാവനയിലായിരിക്കും. അവര് ബദ്ധാത്മാവല്ല. എവിടെയും അവർ സേവനം മാത്രമേ കാണുന്നുള്ളൂ. പിന്നെ ഏതാണ്, ദ്വന്ദ്ങ്ങൾ അവരെ ബാധിക്കുന്നില്ല. സുഖദുഃഖം ഒന്നും ബാധിക്കുന്നില്ല. ബന്ധു ശത്രു ആൺ പെൺ ഒരു വ്യത്യാസവും എല്ലാം മൃഗം മനുഷ്യൻ അല്ലെങ്കിൽ വൃക്ഷം ഒരു വ്യത്യാസവും അവർക്കില്ല. അവർക്ക് ഒരു തെറ്റും പറ്റാത്തില്ല. നമ്മൾ ഈശോപനിഷത്തിലൊക്കെ പഠിച്ചതുപോലെയൊക്കെയുള്ള ഏതാണ് തെറ്റുകളൊന്നും, മനുഷ്യർക്ക് പറ്റുന്ന തെറ്റുകളൊന്നും അവർക്ക് പറ്റത്തില്ല. അവർക്ക് ഏതാണ് എല്ലാം പെർഫെക്റ്റ് ആയിട്ട്, അല്ലെ? ഒരു കാഴ്ച വീക്ഷണമായിരിക്കും അവർക്കുണ്ടായിരിക്കുക. അവരാണ് ഏതാണ് ബ്രഹ്മ. ഇവിടെ എത്തിയ ബ്രഹ്മ ഏത് പറഞ്ഞ ബ്രഹ്മപദത്തിന് അർഹരായിട്ടുള്ളവർ, അല്ലെ? ബ്രഹ്മപദസ്ഥർ എന്ന് പറയുന്ന. അടുത്ത അവരുടെ 20-21 ശ്ലോകങ്ങളിലൊക്കെ കൃഷ്ണ മാതാജി, കൃഷ്ണ മാതാജി നമുക്ക് ഇച്ചിരിയും കൂടെ ഉള്ള മാതാജി, അതാണ് പറഞ്ഞത് മുമ്പടങ്ങുന്നത്. അപ്പൊ ഇവിടെ എന്താണ്, ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങളാണ് ഇവിടെതാണ്. ഹരിദാസ് ഠാക്കൂർ തന്നെയാണ് അദ്ദേഹത്തിന് അതിൽ നിന്നും ഇളക്കുന്നതിന് വേണ്ടി ഒരു വേശ്യ ശ്രമിച്ചതാണ്, അല്ലെ? കണ്ടിന്യൂസ് ആയിട്ട് പല ദിവസങ്ങൾ ശ്രമിച്ചിട്ടും അദ്ദേഹത്തെ മാറ്റാനായിട്ട് സാധിച്ചില്ല. ഞാൻ ഇത്രയും നാമം ജപിച്ച് തീരട്ടെ എന്നൊക്കെ പറഞ്ഞ് അവര് എന്ത് ചെയ്യുന്ന കാത്തിരിക്കുക. അവസാനം ഇത് കേട്ട് അവരും നാമം ജപിക്കാൻ തുടങ്ങി. അവരും ഒരു വലിയ ഭക്തയായിട്ട് മാറാൻ തുടങ്ങി എന്നാണ് ഇവിടെ പറയുന്നത്. ഹരികൃഷ്ണ. അപ്പൊ ഭൗതിക ലക്ഷണം, ഇവരുടെ ഗുണാതീതന്റെ ലക്ഷണം എന്ന് പറയുന്നത് അവരെന്ത് ചെയ്യുന്നു? താൻ ശരീരമല്ല, ഭഗവാന്റെ അംശം മാത്രമെന്ന് വിചാരിക്കുന്നു. ഒന്നും തൻ്റെതല്ല, എല്ലാം ഭഗവാന്റേതാണെന്ന് വിചാരിക്കുന്നു. അവർ സമഭാവനയുള്ളവരായിരിക്കും, സ്ഥിരബുദ്ധിയുള്ളവരായിരിക്കും, ഒന്നിനാലും സംഭ്രാന്തരാകുന്നില്ല. ഭഗവാനെ ബ്രഹ്മവിത്ത് എന്ന് പറഞ്ഞാല് ദൈവശാസ്ത്രം അറിയുന്നവരാണ്. അവർ അതീന്ദ്രിയതയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ദ്രിയ സുഖത്തിലൊന്നും അവർക്ക് ആസക്തനല്ല. അവര്
പിന്നെ ഏതാണ് ആത്മാവിൽ പരമാനന്ദം അനുഭവിക്കുന്നവർ, ആത്മാരാമൻ എന്ന് നമ്മൾ പറയത്തില്ല, അതാണ് ആത്മാരാമന്മാരായിരിക്കും. പിന്നെ ഏതാണ് ശരീരവും ആത്മാവും രണ്ടാണ് എന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഏതാണ് പരമദിവ്യോത്തമ പുരുഷനാണ് ശരിയായിട്ടുള്ള മൂലരൂപം സ്വരൂപം എന്നവർക്ക് അറിയാം. അങ്ങനെ അവരെന്തെയ്യുന്ന ഭഗവാന്റെ ബ്രഹ്മൻ ആയിട്ട് പരബ്രഹ്മം ആയിട്ട് ഭഗവാനെ കണക്കാക്കുന്നു ശ്രീകൃഷ്ണന്. അപ്പൊ 22 ഇവിടെ ആരാണ് ബുദ്ധിമാൻ എന്ന് പറയുന്നുണ്ട്. ബുദ്ധിമാൻ എന്താണ്? ദുഃഖത്തിൽ അവസാനിക്കുന്ന ഇന്ദ്രിയ സുഖം ഉപേക്ഷിക്കുന്നവനാണ് ബുദ്ധിമാൻ എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം ഒരു ഇന്ദ്രിയ സുഖം എന്ന് പറയുന്നത് തുടക്കത്തിൽ സന്തോഷം തരും, സുഖം തരും. അതിനൊരു ഉദാഹരണം പറയുന്നത്, നമ്മൾ ദേഹത്ത് ചൊറിച്ചിൽ വന്നാൽ നമ്മൾ എന്ത് ചെയ്ത് നഖം വിട്ട് ചൊറിയല്ലേ. അപ്പൊ ചൊറിയുമ്പോൾ നമുക്ക് സുഖം വരും, പിന്നെയും പിന്നെയും ചൊറിയും, പിന്നെയും എന്താണ് ചൊറിച്ചില് സുഖം കിട്ടുമ്പോൾ വീണ്ടും വീണ്ടും ചൊറിഞ്ഞ് അവസാനം അതെന്തായിട്ട് മാറും? മുറിവായിട്ട് മാറും. അപ്പൊ എന്താ തുടക്കത്തിൽ നമുക്ക് എന്തുണ്ടായിരുന്നു? സന്തോഷം തന്നു. പക്ഷെ എന്താണ് അവസാനമായപ്പോ അത് ദുഃഖത്തിൽ ഡോക്ടറെ കാണേണ്ടി വന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ചികിത്സകൻ അവിടെ ആരാണ്? നമ്മുടെ നഖങ്ങളല്ല, ശരിക്കൊരു ഡോക്ടറാണ് ചൊറിച്ചില് നല്ല ചികിത്സ തരേണ്ടതല്ലേ. സ്കിൻ ഡിസീസ് ആണെങ്കിൽ അതായിരിക്കുമല്ലോ. അപ്പൊ ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റ് ആണ് അതിനെ ചികിത്സിക്കേണ്ടത്, നമ്മളല്ല. അപ്പൊ ഇന്ദ്രിയ സുഖം എന്ന് പറയുന്ന അതേപോലുള്ള ഒന്നാണ്, താൽക്കാലിക സുഖമാണ്. യഥാർത്ഥത്തിലുള്ള സുഖം ഭഗവാനെ പ്രാപിക്കുന്നതാണ്, അതീന്ദ്രിയ അവസ്ഥയിൽ എത്തുന്നതാണ്. അപ്പൊ എല്ലാ സുഖത്തിനും തുടക്കം എന്താണ്? എല്ലാ ഇന്ദ്രിയ ആസ്വാദനം തുടക്കത്തിൽ സുഖകരമായിരിക്കും, പക്ഷെ അവസാനിക്കുന്നത് ദുഃഖത്തിലായിരിക്കും. അതേസമയം നമ്മൾ അതീന്ദ്രിയ തലത്തിൽ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ ഇതൊന്നും ഉണ്ടാകത്തില്ല. തുടക്കം ചിലപ്പം ബുദ്ധിമുട്ടായാലും അവസാനം എന്തായിരിക്കും? പരമാനന്ദമായിരിക്കും അല്ലെ. അതാണ് പ്രഭുപാദം നമ്മളോട് നിർദ്ദേശിക്കുന്നത്. അതിവിടെ ഒരു ഇന്ദ്രന്റെ കഥയും പറയുന്നുണ്ട്. ഇന്ദ്രൻ എന്താണ് ശാപത്താൽ പന്നിയായിട്ട് മാറി. കുറച്ചു കഴിഞ്ഞപ്പോഴെന്താണ് നാരദ മഹർഷി ഒന്ന് വിളിച്ചു, ഇന്ദ്രൻ നിന്റെ ശാപകാലം കഴിഞ്ഞു, നമുക്ക് തിരിച്ചു പോകണ്ടേ എന്ന് ചോദിച്ചപ്പോ ഇന്ദ്രൻ പറഞ്ഞു, വേണ്ട എനിക്കിവിടെ പരമാനന്ദമാണ്. ഏതാണ്? മലം ഭക്ഷിച്ച് പരമാനന്ദം അനുഭവിക്കുന്ന ഇന്ദ്രന്റെ സ്ഥാനം എവിടെയാണ്? അല്ല, ഇന്ദ്രലോകത്തെ രാജാവ് ഇവിടെ ഭൂമിയിൽ എന്താണ്? മലം ഭക്ഷിച്ച് സുഖിക്കുന്നു, ആനന്ദിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതുപോലെയാണ് നമ്മളും ഇന്ദ്രിയ ആസ്വാദനത്തിന് വേണ്ടി നമ്മുടെ ജീവിതം ഇവിടെ പാഴാക്കി കളയുന്നതെന്നാണ് പ്രഭുപാദർ പറയുന്നത്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഈ അമ്പാറ്റകൾ ട്യൂബ് മഴക്കാലത്ത് വന്നിരിക്കുന്നത് ഇവിടെ കാണിച്ച് വാരിക്കുഴിയില് ഏതാണ് ആര് വീഴുന്നതാണ്? പെണ്ണാനയുടെ പെണ്ണാന ഏതാണ് കൂട്ടിക്കൊണ്ടുവന്ന് കൊമ്പൻ വാരിക്കുഴി വീഴുന്ന പടമാണ് ഈ കൊടുത്തിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ മനസ്സിലാകത്തില്ല, അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ കൊമ്പനെ പോലും വലയിൽ വീഴ്ത്താൻ അല്ലെ വാരിക്കുഴി വീഴ്ത്താൻ പെണ്ണാനയ്ക്ക് സാധിച്ചു. അതെന്തിനു വേണ്ടിയാ? ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട് പോയത് കൊണ്ടാണ് അത് അങ്ങനെ സംഭവിച്ചത്. അപ്പൊ എന്താണ്? അത് ഒരു ദുഃഖത്തില് കലാശിച്ചു. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇഷ്ടം പോലെ ഉദാഹരണങ്ങളുണ്ട്, സമയമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മായയുടെ പിടിയിൽ നിന്ന് ഇത് മായയുടെ പിടിയിൽപ്പെട്ടവരാണ്. സ്വർണം കൂമ്പാരം വാരി വെച്ചേക്കുന്നതാണ്, അതൊക്കെ താൽക്കാലികമാണ് എന്നവര് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ 23-ാമത്തെ പറയുന്നു, മായയുടെ പിടിയിൽ നിന്നും എപ്പോഴെങ്കിലും നമ്മൾ മോചിതരാകുമോ എന്നാണ് ചോദിക്കുന്നത്. എന്നെങ്കിലും നമുക്ക് മോചനം കിട്ടുമോ? മായയുടെ പിടിയിൽ നിന്ന് കിട്ടും. എപ്പോഴാ? നമ്മൾ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട് ആഗ്രഹങ്ങൾ വരുമ്പോ അത് വേണ്ട എന്ന് തീരുമാനിക്കാനും അതിനെയൊക്കെ ത്യാഗമനോഭാവത്തോട് സഹിക്കാനും നമുക്ക് കഴിയുന്നെങ്കിൽ, ടോളറേറ്റ് എന്നതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, ടോളറേറ്റ്. അപ്പൊ അതിനെ നമുക്ക് സഹിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് മോചനം സാധിക്കും എന്നാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഉപദേശാമൃതത്തില്. വാക്ക്, മനസ്സ്, ക്രോധം അല്ലെ, വാചോവേഗം, മനസ്സ്, ക്രോധവേഗം, അത് വേഗം. അപ്പൊ ആ ആഗ്രഹം എന്ത് ചെയ്യുക? നമുക്ക് തടയാൻ സാധിച്ചാല് മായയുടെ പിടിയിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം നേടാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എല്ലാത്തിനെയും ആഗ്രഹങ്ങളെ നിയന്ത്രിച്ച് സഹിക്കാനായിട്ടുള്ള ഒരു കഴിവ് നമുക്ക് വേണം. ടോളറേറ്റ് ചെയ്യണം. ആഗ്രഹം വരുമ്പോ അതിനെ നമുക്ക് വേണ്ട ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് നമുക്ക് അതിനെയൊക്കെ ടോളറേറ്റ് ചെയ്യാനായിട്ട് സഹിക്കാനായിട്ടുള്ള കഴിവ് നമുക്ക് ഉണ്ടാകണം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വന്നാല് അയാൾക്ക് ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങളെയൊക്കെ
വേണ്ടാന്ന് വെക്കാൻ സാധിച്ചാൽ അയാൾക്ക് സന്തോഷമായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കും എന്നാണ്. ഇപ്പൊ മുക്താവസ്ഥ അല്ലെങ്കിൽ ബ്രഹ്മഭൂത അവസ്ഥ എന്ന് പറയുന്നത് ആന്തരികമായിട്ടുള്ള ആനന്ദം അനുഭവിക്കുന്ന അവസ്ഥയാണ്. 24 മുതൽ 26 വരെ എന്ന് പറയുന്നത് ആന്തരികമായിട്ടുള്ള ആനന്ദം അനുഭവിക്കുന്നതിനെയാണ് ഇവിടെ മുക്താവസ്ഥ അല്ലെങ്കിൽ ബ്രഹ്മഭൂത അവസ്ഥ എന്ന് പറയുന്നത്. അങ്ങനെ ഒരവസ്ഥ ജ്ഞാനിയായിട്ടുള്ള ആളിനാണ് കിട്ടുക. അപ്പൊ ജ്ഞാനി ഇതാണ് ഇന്ദ്രിയങ്ങളെയൊക്കെ ഉൾവലിക്കും എന്നാണ്. അപ്പൊ കാണുന്നത് എന്തിനായിരിക്കും? നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ കാണാതെ കണ്ണിനെ എന്ത് ചെയ്യുന്നു? ഉള്ളിലോട്ട് വലിക്കും. അതായത് ആത്മാവിനെയും പരമാത്മാവിനെയും ദർശിക്കാനായിട്ട്. ചെവിയിലും അതേപോലെ തന്നെ നമ്മൾ വേണമെങ്കിൽ അവിടെ ഭഗവാന്റെ നാമങ്ങൾ കീർത്തനങ്ങളൊക്കെ കേൾക്കാൻ ചെവി ഉപയോഗിക്കാം അല്ലെ. ഇവിടെ കണ്ണിനെ വേണമെങ്കിൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടത് കാണാം. അല്ലെങ്കിൽ നമ്മൾ ആത്മാവിലോട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അപ്പൊ നമ്മൾ പഞ്ച ഇന്ദ്രിയങ്ങളെ നമ്മൾ എന്തിലോട്ട് വലിക്കണമെന്നാണ്? ഉള്ളിലോട്ട് വലിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ പറ്റുന്ന ആളാണ് ജ്ഞാനി എന്നാണ് പറയുന്നത്. അന്തർസുഖം അനുഭവിക്കുന്ന ആള് അന്തർസുഖ എന്നാണ് പറയുന്നത്. അപ്പൊ ആന്തരിക സുഖം, അതേപോലെ വെളിച്ചം, ജ്ഞാനം എന്ന് പറയുന്നത് അന്തർജ്യോതി. നമ്മുടെ ഇതിലെ പരമാത്മാവിന്റെ പ്രകാശവും അതേപോലെ തന്നെ ആത്മാവിലും പ്രകാശം കാണും. അതാണ് അന്തർജ്യോതി. ഇതിൽ ശ്ലോകത്തിലെ വാക്കുകളാണ്. പിന്നെ അങ്ങനെ അനുഭവിക്കുന്ന ആളാണ് തികഞ്ഞ യോഗി. അദ്ദേഹമാണ് ബ്രഹ്മനിർവാണം നേടി ധാമത്തിലെത്തുന്ന ആള്. ബ്രഹ്മ നിർവാണ അവസ്ഥയിൽ എത്താനായിട്ട് സാധിക്കുന്ന ആള്. അപ്പൊ എല്ലാം ഉള്ളിൽ വെളിച്ചവും ഉള്ളില് ആത്മാവിനെ പരമാത്മാവിനെ എല്ലാം കാണാനായിട്ട് സാധിക്കുന്ന ആളാണ്. ഉള്ളിൽ സുഖം കാണുന്നു. അപ്പൊ ഉള്ളിൽ ആനന്ദം അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ആർക്കാണ് ഇത് സാധിക്കുക എന്നാണ് 25, 26 ശ്ലോകങ്ങളിൽ പറയുന്നത്. ആർക്ക് സാധിക്കുന്ന? സംശയരഹിതൻ, പിന്നെ ദ്വന്ദ്വരഹിതൻ, കാമക്രോധ വിമുക്തൻ, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുന്നവൻ. അതായത് ഭൗതികമായിട്ടുള്ള വസ്തുക്കളിലൊന്നും താല്പര്യമില്ലാതെ അതൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല അല്ലെ. പ്രധാന ചൈതന്യ മഹാപ്രഭു, ശ്രീല പ്രഭുപാദർ തുടങ്ങിയ നാമാചാര്യൻ അവരൊക്കെ മനസ്സിൽ ആനന്ദം കണ്ടെത്തുന്നതാണ് അല്ലെ. ആഗ്രഹങ്ങളൊന്നുമില്ല. ഏത് സാഹചര്യവും ഒരേപോലെ കാണാൻ പറ്റുന്നവരാണ്. ദ്വന്ദ്വരഹിതരായിരുന്നു. കാമക്രോധങ്ങളൊന്നുമില്ല. നിത്യാനന്ദ നമ്മൾ മനസ്സിലാക്കിയാണ് അല്ലെ. നിത്യാനന്ദ പ്രഭുവൊക്കെ എല്ലാത്തിനെയും ജഗായി മാതായി അവരെയൊക്കെ ഉപദ്രവിക്കുന്നതിന് പകരം ശിക്ഷിക്കുന്നതിന് പകരം അവരെ രക്ഷിക്കുകയാണ് ചെയ്തത്. അവരെ ഭക്തരാക്കി മാറ്റുകയാണ് ചെയ്തത് അല്ലെ. അതേപോലെ തന്നെ പോലെ മറ്റുള്ള എല്ലാവരെയും കാണുന്ന ആളാണ്. അങ്ങനെയുള്ള ആളിന് സമഭാവനയുള്ള ആളിന് എല്ലാവരെയും ഈ ഭൗതികതയിൽ നിന്ന് മോചിപ്പിക്കാൻ അവർക്ക് സാധിക്കുന്നു. അപ്പൊ അവര് സ്വയവും മറ്റുള്ളവരെയും കൂടെ കൊണ്ടുപോകാനായിട്ട് അവർക്ക് സാധിക്കും. ഇപ്പൊ 26ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നുണ്ട്. 26ല് പറയുന്നത് ഇത് ഏറ്റവും കൂടുതൽ എങ്ങനെ സാധിക്കും എന്നാണ് പറയുന്നുണ്ട്. ചുരുക്കം ചിലർക്ക് മാത്രമേ ഈ ബ്രഹ്മ നിർവാണ അവസ്ഥയിൽ എത്താനായിട്ട് സാധിക്കൂ. അതാരാണ്? പരമാത്മാവിൽ ധ്യാനനിരതനായവർക്ക് ആ അവസ്ഥയിലെത്താനായിട്ട് സാധിക്കും. പരമാത്മാവിൽ ധ്യാനനിരതരാകണം എന്നാണ്. അപ്പൊ ഇവിടെ ധ്യാനത്തിന് മഹത്വമൊക്കെ പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാല് ഇപ്പൊ കരയില് മുട്ടയിട്ടിട്ട് ആമ വെള്ളത്തിലാണ് ധ്യാനം ചെയ്ത് കുഞ്ഞുങ്ങളെ സൃഷ്ടിക്കുന്നത് എന്നാണ്. അപ്പൊ പക്ഷികളാണെങ്കിൽ സ്പർശത്താൽ കുഞ്ഞുങ്ങളെ നിലനിർത്തുന്നു. അതൊക്കെ ഭക്തനാണെങ്കിലോ വിദൂരസ്ഥനായ ഭഗവാന്, ഗോലോകത്തിരിക്കുന്ന ഭഗവാന് നിരന്തര ധ്യാനത്തിലൂടെ എന്ത് ചെയ്യുന്നു? ധ്യാനിച്ച് ഭഗവാനിലെത്താനായിട്ട്, ഭഗവാന്റെ ധാമത്തിലെത്താനായിട്ട് സാധിക്കുന്നു എന്നാണ്. അവർക്ക് ഭൗതിക ദുഃഖങ്ങളില്ല, ആകുലതകളില്ല, എല്ലാം പരമാത്മാവില് അർപ്പിച്ച് ജീവിക്കുന്നവരാണ്. ആരാണ്? ബ്രഹ്മനിർവാണ അവസ്ഥയ്ക്ക് യോഗ്യൻ എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ അടുത്ത ഇതില് നമ്മൾ അഷ്ടാംഗ യോഗ, അത് നമ്മൾ അടുത്ത ഇതിൽ നന്നായിട്ട് പഠിക്കും. അത് 8 അവസ്ഥകളുണ്ട് അല്ലെ.
അപ്പൊ 8 തലത്തിലാണ്, 8 തലം എത്തിയിട്ടാണ് നമ്മുടെ ഇതിലൊരു ചോദ്യം ഉണ്ട്. ഇന്നിപ്പോ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ അടുത്ത ക്ലാസ്സിൽ അത് പറയാം. 29ാമത്തെ ശ്ലോകം പറയുന്നത് വിമോചനത്തിന്റെ വേദിയിൽ സമാധാനം. അതുപോലെ മാതാജി ചോദ്യം സമയം കഴിഞ്ഞു. ഹരികൃഷ്ണ ഇത് മാതാജി. ലാസ്റ്റ് തികഞ്ഞ ആ. കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് മുക്തി നേടുന്നു. അവസാനം സർവൻ കൃഷ്ണാർപ്പണമസ്തു. കൃഷ്ണാർപ്പണമസ്തു അല്ലെ, സർവൻ കൃഷ്ണാർപ്പണം അസ്തു എന്നാണ്. അവർക്കാണ് ശാന്തി ലഭിക്കുന്നത്, സമാധാനം ലഭിക്കുന്നത്. എങ്ങനെ ചെയ്യും? എങ്ങനെ? സർവ അധിപതി ഭഗവാനാണ്, യഥാർത്ഥ ഉടമസ്ഥൻ എല്ലാത്തിൻ്റെയും ഭഗവാനാണ്, പരമാധികാരി അദ്ദേഹമാണ്, പരമ ആസ്വാദകൻ അദ്ദേഹമാണ്, പിന്നെ എന്താണ് കാരുണ്യവാൻ, പരമ കാരുണ്യവാൻ അദ്ദേഹമാണ്, പരമ സുഹൃത്ത് അദ്ദേഹമാണ്. അപ്പൊ എല്ലാം പരമം പരമം എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ എല്ലാം ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ വരുന്ന ആളിന് എന്ത് ചെയ്യാൻ സാധിക്കും? മുക്താവസ്ഥയിൽ സമാധാനം ആസ്വദിക്കാനായിട്ട് പറ്റും എന്നാണ് പറയുന്നത്. അതാണ് ഭോക്താരം യജ്ഞ തപസ എന്ന് പറയുന്ന ശ്ലോകം അതാണ് കാണിക്കുന്നത്. അപ്പൊ എന്താണ് നമുക്ക് ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാന ജ്ഞാത്വാമാ ശാന്തി ഗച്ഛതി. ഇതറിഞ്ഞ ആളിന് എന്ത് സാധിക്കും? എല്ലാം ഭഗവാനാണ് എന്നറിഞ്ഞ ആളിന് പരമാസ്വാദകൻ, ഏതാണ് മഹേശ്വരൻ, യജ്ഞം പിന്നെ ഏതാണ് സുഹൃത്ത്, എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്ത് എന്നെല്ലാം അറിഞ്ഞ ആളിന് എന്ത് ചെയ്ത് ശാന്തി ലഭിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ.